गोविन्द गोद्विज सुरार्तिहरावतार योगेश्वराखिल गुरो भगवन्नमस्ते। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। कृष्णा। हरे कृष्णा माता जी। हरे हरे कृष्णा। कृष्ण माता जी। हरे कृष्ण माता जी। कृष्णा। हरे कृष्णा माता जी। हरे हरे कृष्णा कृष्ण माता माता जी। जी। हरे कृष्णा माता जी। हरे कृष्णा माता जी। हरे हरे कृष्णा। कृष्णा माता जी। हरे कृष्णा माता जी। ज्ञानतिमिरन्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा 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 हरे हरे, हरे राम हरे कृष्णा कृष्णा हरे हरे राम हरे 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 कृष्ण। ശ്രീ ശ്രീ രാധാ ഗവൺമെന്റ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തി സദാചാർ ക്ലാസ്സിലേക്കാണ് ഇപ്പോൾ എല്ലാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പൊ ഈ ക്ലാസ്സിൽ നമ്മൾ കുന്തി ദേവിയുടെ പ്രാർത്ഥനകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഏത് ശ്ലോകം വരെയാണ് എടുത്തത്? ഹരേ കൃഷ്ണ. ഒന്നാം 28 ഒന്നാം സ്കന്ധത്തിലെ 8ാമത്തെ അധ്യായത്തിലെ 28ാമത്തെ ശ്ലോകം വരെ നമ്മൾ കണ്ടു ദേവിയുടെ പ്രാർത്ഥനകൾ. അപ്പോ കുന്തിദേവിയുടെ നന്ദി പ്രകടിപ്പിക്കുകയാണ് ഭഗവാൻ തിരിച്ച് ഹസ്തിനപുരത്ത് നിന്നും തിരിച്ച് ഭഗവാൻ പോകാൻ നേരത്ത് കുന്തിദേവി വന്ന് പ്രാർത്ഥനകൾ അർപ്പിക്കുകയാണ്. അപ്പൊ ഈ പ്രാർത്ഥനകളെല്ലാം നമുക്ക് ഭക്തന്മാര് ജീവിതത്തിൽ നമുക്ക് ഓരോ സിറ്റുവേഷൻസ് വരുമ്പോഴും ഓരോ സാഹചര്യങ്ങളിലും നമ്മൾ ഈ ഓരോ പ്രാർത്ഥനകൾ ഉയർന്ന ഭക്തന്മാരുടെ പ്രാർത്ഥനകൾ നമ്മൾ എപ്പോഴും സ്മരിക്കണം. ഇപ്പോ കുന്തിദേവി ഏറ്റവും വലിയൊരു ഉദാഹരണം എടുക്കാൻ കുന്തിദേവിയുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചതാണ്. അപ്പൊ ഈ കഷ്ടതകളൊക്കെ വന്നപ്പോഴും കുന്തിദേവി അവസാനം എന്താണ് പറയുന്നത്? ഭഗവാനോട് ആ ഓരോ കഷ്ടതകളൊക്കെ വന്നപ്പോ അങ്ങല്ലേ എല്ലായിടത്തും ഞങ്ങളെ രക്ഷിച്ചത് എന്ന് കുന്തിദേവി പറയുന്നു. അപ്പൊ എനിക്ക് ഇനിയും പ്രശ്നങ്ങൾ വരട്ടെ, അപ്പൊ ഞങ്ങൾക്ക് ഭഗവാന്റെ ദർശനം കിട്ടുമല്ലോ. അപ്പൊ ആ പ്രശ്നങ്ങൾ വരണം എന്ന് പറഞ്ഞാൽ പ്രശ്നം വരട്ടെ എന്ന് അങ്ങനെ ഒരു ഉദ്ദേശത്തിൽ പറയുന്നതല്ല, ഭഗവത് ദർശനം അതിനാണ് പ്രാധാന്യം. അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പം അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു, ഇപ്പൊ എല്ലാം ഒഴിഞ്ഞു പോയപ്പോ അങ്ങ് തിരിച്ചു പോവുകയാണോ? ആ ഒരു ചിന്താഗതിയിലാണ് കുന്തിദേവി പ്രാർത്ഥിക്കുന്നത്. പിന്നീട് കുന്തിദേവി ഭഗവാൻ നമ്മുടെ ആർക്കൊക്കെയാണ് ഭഗവാനെ സമീപിക്കാൻ കഴിയുക? ഐശ്വര്യവും ഉയർന്ന ജന്മമുള്ളവർ, ഉയർന്ന ശ്രുത ഐശ്വര്യ ശ്രുതശ്രീ എന്ന് പറയുന്നത് ഉയർന്ന ജന്മമുള്ളവര്, ഐശ്വര്യം കൂടുതൽ സമ്പത്തുള്ളവര്, ഒരുപാട് വിദ്യാഭ്യാസം ഉള്ളവര്, ഒരുപാട് സൗന്ദര്യമുള്ളവര്, ഇങ്ങനെയുള്ളവർക്ക് ഇതിലൊക്കെ ഉന്മത്തരായിട്ടിരിക്കുന്നവർക്ക് ഒരിക്കലും ഭഗവാനെ ലഭിക്കുകയില്ല. ആർക്കാണ് ലഭിക്കുക? ശുദ്ധ ഭക്തിയുള്ളവർക്ക് മാത്രമേ ഭഗവാനെ ലഭിക്കുകയുള്ളൂ. അങ്ങ് ദരിദ്രന്റെ സ്വത്താണ്. അതാണ് 27ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഭൗതികമായി ദരിദ്രരായവരുടെ അമൂല്യ സമ്പത്തായ അങ്ങേക്ക് എന്റെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ പ്രതിപ്രവർത്തനങ്ങൾ അങ്ങയെ ബാധിക്കുകയില്ല. അങ്ങ് സ്വയം സംതൃപ്തനാകുകയല്ല, അതീവ സൗമ്യനും അദ്വൈതവാദികളുടെ അധിപനുമാകും. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. ഭഗവാന്റെ ഓരോ സ്വഭാവത്തെ കുറിച്ചാണ് വർണ്ണിക്കുന്നത്. ഈ 28ാമത്തെ ശ്ലോകത്തിൽ എന്താണ്? ഭഗവാൻ കാലമാണെന്ന് പറയുന്നു, ശാശ്വതനാണ്, പരമമാണ്, ആദിയും അന്തവും ഇല്ലാത്തവനാണ്.
സർവവ്യാപിയുമായ ഒന്നാണെന്ന് ഞാൻ നിരൂപിക്കുന്നു. കൃപ ചൊരിയുന്നതിൽ അങ്ങ് ഏവരെയും സമാനരായി കാണുന്നു. അപ്പൊ ഭഗവാൻ എല്ലാരെയും ഒരുപോലെയാണ് കാണുന്നത്. ജീവാത്മാക്കൾ തമ്മിലുള്ള കലഹത്തിന് നിദാനം സാമൂഹ്യ ബന്ധനങ്ങളാകും. ഇത്രയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത്. അപ്പൊ നമുക്കിനി അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. നവേദ കശ്ചിത് ഭഗവംശി കീർച്ചിതം തപ്പേഹ മാനസ്യ നൃണാം വിഡംബനം നയസ്യ കശ്ചിത് ദയിതോ അസ്തി കർഹിചിത് ദ്വേഷ്യശ്ച യസ്മിൻ വിഷമാമതിർനൃണാം. അല്ലയോ ഭഗവാനെ, അങ്ങയുടെ മനുഷ്യാവതാരത്തിലുള്ള അതീന്ദ്രിയ ലീലകൾ ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ആകയാൽ അവ വഴി തെറ്റിക്കുന്നവയാകുന്നു. അങ്ങേക്ക് സവിശേഷ പ്രീതി ഉളവാക്കുന്ന യാതൊരു വസ്തുവുമില്ലെന്ന് മാത്രമല്ല, അങ്ങേക്ക് അസൂയയുളവാക്കുന്ന യാതൊരു പൊരുളുമില്ല. പക്ഷെ ജനങ്ങൾ അങ്ങ് പക്ഷപാതക്കാരനാണെന്ന് സങ്കല്പിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ശ്ലോകത്തില് എന്താ പറയുന്നത്? ഭഗവാൻ പക്ഷപാതക്കാരനാണ് എന്നാണ് എല്ലാരും പറയുന്നത്. പക്ഷെ ആ ഭഗവാൻ അങ്ങനെയുണ്ടോ? ഭഗവാൻ എല്ലാരും ഒരുപോലെയാണ്. ഭഗവാൻ ഒന്നിന്റെയും ആവശ്യമില്ല. ഭഗവാൻ മനുഷ്യനായിട്ട് അവതരിച്ചപ്പോ എന്താണ് എല്ലാരും ചിന്തിച്ചത്? എല്ലാവർക്കും അറിയില്ലായിരുന്നു അത് ഭഗവാനാണ് എന്ന്. അല്ലെ? ഇപ്പൊ ദുര്യോധനന്റെ മുമ്പിൽ ഭഗവാൻ വന്നു. കൂടാതെ ഇപ്പം രാവണൻ, ഹിരണ്യകശിപു, കുംഭകർണൻ ഇവരുടെയൊക്കെ മുമ്പില് ഭഗവാൻ വന്നപ്പോഴും അവര് അത് ഭഗവാനായിട്ട് മനസ്സിലാക്കണില്ല. അപ്പൊ മനുഷ്യൻ ഒരു സാധാ മനുഷ്യനാണ് എന്നാണ് എല്ലാരും ഇവരൊക്കെ ചിന്തിക്കുന്നത്. അപ്പൊ അങ്ങയുടെ മനുഷ്യാവതാരത്തിലുള്ള അതീന്ദ്രിയ ലീലകൾ ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അവ വഴി തെറ്റിക്കുന്നവയാകുന്നു. അപ്പൊ നോക്കുമ്പോ നമ്മൾ വിചാരിക്കും സാധാരണ മനുഷ്യരെ പോലെയാണ് നടക്കുന്നത്, എല്ലാ പ്രവർത്തികൾ ചെയ്യുന്നു, ഓരോ ലീലകൾ ചെയ്യുന്നു. അപ്പോ സാധാ മനുഷ്യനാണെന്ന് തെറ്റിദ്ധരിക്കും. അതാണ് ആൾക്കാർ ഒരു കുറച്ച് ശക്തിയൊക്കെ ഉള്ള ഒരു മനുഷ്യൻ എന്ന് മാത്രം കരുതുന്നു. പക്ഷേ അദ്ദേഹം അതീന്ദ്രിയമാണ്. അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തികളും അതീന്ദ്രിയമാണ്. അദ്ദേഹത്തിന് സവിശേഷ പ്രീതി ഉളവാക്കുന്ന യാതൊരു വസ്തുവും ഇല്ലെന്നു മാത്രമല്ല, അസൂയ, നമ്മളെ പോലെ ഒന്നിനോട് ഒരുപാട് ഇഷ്ടം, ഒന്നിനോട് ഇഷ്ടമില്ലാത്തത്, ദ്വന്ദ്ങ്ങൾ അദ്ദേഹത്തെ അലട്ടുന്നില്ല. ദ്വന്ദ്ങ്ങൾ ഇല്ലാത്തവനാണ് ഭഗവാൻ. ആരോടും അസൂയുള്ള ഇല്ല. അങ്ങനെയുള്ള ഒരു ഒന്നും ഭൗതികമായിട്ടുള്ള ഒന്നും ഇല്ലാത്ത അതീന്ദ്രിയമായിട്ടുള്ളതാണ് ഭഗവാൻ. ആരോടും പക്ഷപാതവുമില്ല. ആ പക്ഷപാതമില്ല, അത് വളരെ പ്രധാനപ്പെട്ട വാക്കാണ്. അപ്പൊ എല്ലാരും ചിന്തിക്കും, ഭക്തന്മാരോട് മാത്രമാണ് കാരുണ്യം, ബാക്കിയുള്ളവരടുത്തൊന്നും ഭഗവാൻ വരുന്നില്ലല്ലോ എന്ന് നമ്മൾ സാധാരണ ജനങ്ങൾ ചിന്തിക്കും. പക്ഷെ ഭഗവാൻ എല്ലാ പതീതരായിട്ടുള്ള ആത്മാക്കളോടും ഭഗവാൻ കാരുണ്യം കാണിക്കുന്നുണ്ട്. ഭഗവാൻ അങ്ങനെ ഒരാളോട് പ്രത്യേക കാരുണ്യം അങ്ങനെ കാണിക്കുന്നില്ല. അത് തെറ്റിദ്ധാരണയാണ് നമുക്ക്. നമ്മൾ എങ്ങനെയാണോ ഭഗവാന്റെ അടുത്ത് ചെല്ലുന്നത് അതനുസരിച്ചാണ് ഭഗവാന്റെ കാരുണ്യം നമുക്ക് മനസ്സിലാകുന്നത്. ഭഗവാന്റെ ഇപ്പൊ ഇതില് പറഞ്ഞു, ഭഗവാന്റെ ലീലകൾ സാധാ മനുഷ്യനെ പോലെയാണെങ്കിലും അതെല്ലാം അതീന്ദ്രിയമാണ്. നമുക്ക് തീർച്ചയായിട്ടും ഭഗവാൻ തന്റെ ശുദ്ധ ഭക്തന്മാരോട് അവർക്ക് കൂടുതൽ കാരുണ്യം ഭഗവാനിൽ നിന്ന് ലഭിക്കുന്നു. പക്ഷെ സത്യം പറഞ്ഞാൽ ഭഗവാൻ ആരെടുത്തും പക്ഷപാതം കാണിക്കുന്നില്ല. അപ്പൊ അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? ഒരു ഉദാഹരണം എടുക്കാം. സൂര്യന്റെ ഉദാഹരണം എടുക്കാം. സൂര്യപ്രകാശം എല്ലായിടത്തും എത്തുന്നുണ്ട്. അല്ലാതെ സൂര്യൻ വിചാരിക്കുന്നില്ല എനിക്ക് സൂര്യ നമസ്കാരം ചെയ്യുന്ന വ്യക്തിക്ക് മാത്രമേ ഞാൻ സൂര്യപ്രകാശം കൊടുക്കുകയുള്ളൂ എന്ന് സൂര്യൻ ചിന്തിക്കുന്നില്ല. എല്ലാവർക്കും എല്ലായിടത്തും. ചില കല്ലുകളൊക്കെ സൂര്യപ്രകാശം ഏറ്റ് അതെല്ലാം നല്ല എന്താ നല്ല വിലപിടിപ്പുള്ള കല്ലുകളായി മാറുന്നു. അപ്പൊ അത് ആ സൂര്യപ്രകാശത്തെ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് അത് അങ്ങനായി മാറുന്നത്. എന്നാൽ ഒരു അന്ധനെ നോക്കൂ, അന്ധൻ എന്താ ചെയ്യുന്നത്? അന്ധൻ അറിയില്ല, ആ സൂര്യനെ കാണാൻ പറ്റുന്നില്ല, ആ സൂര്യൻ എല്ലായിടത്തും പ്രകാശം തരുന്നെന്ന് മനസ്സിലാക്കുന്നില്ല. അപ്പോ ഇതിന്റെ അർത്ഥം സൂര്യൻ അന്ധന്റെ അടുത്ത് സൂര്യപ്രകാശം കൊടുക്കുന്നില്ല എന്നാണോ അതിന്റെ അർത്ഥം? അല്ല, സൂര്യപ്രകാശം എല്ലായിടത്തും കൊടുക്കുന്നുണ്ട്. പക്ഷെ അന്ധനായിട്ടുള്ള വ്യക്തിക്ക് അത് കാണാൻ സാധിക്കുന്നില്ല. അതേപോലാണ് ഭഗവാൻ എല്ലാവർക്കും കാരുണ്യം കൊടുക്കുന്നുണ്ട്. അന്ധതയിൽ ഇരിക്കുന്നത് കൊണ്ട് നമുക്കത് മനസ്സിലാകാത്തതാണ്. ഭക്തിയുത സേവനം ചെയ്യുന്ന വ്യക്തികൾക്ക് മാത്രമേ ഭഗവാന്റെ ആ കാരുണ്യം, എത്ര കാരുണ്യവാനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുകയുള്ളൂ.
അപ്പോ ശുദ്ധ ഭക്തന്മാരെങ്ങനെയാണ്? അവർ ഭഗവാനിൽ ഒന്നും ആഗ്രഹിക്കാതെയാണ് ഭഗവാന്റെ അടുത്ത് സേവനം ചെയ്യുന്നത്. നമ്മൾ ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകം പഠിച്ചിട്ടുണ്ട്. 4 തരം സുഹൃത്തികൾ ഉണ്ടെന്ന് പറഞ്ഞു. ആരൊക്കെയാണ് 4 തരം സുഹൃത്തികൾ? ഭഗവാനെ സമീപിക്കുന്ന 4 തരം ആൾക്കാരുണ്ട്. അതാരൊക്കെയാണ്? ധനാർത്ഥി, ധനം ആഗ്രഹിക്കുന്നവൻ, ഉം. പിന്നെ ദുഃഖിതൻ, ദുഃഖം തന്നെ ആഗ്രഹിക്കുന്നു. അതിന്റെ ആ ശ്ലോകം അറിയില്ല. ആ ശ്ലോകം ഓർമ്മ വരുന്നില്ലേ? അർത്ഥ ജിജ്ഞാസു, ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി. അർത്ഥാർത്ഥനാണ്. അർത്ഥം കാംക്ഷിക്കുന്നവൻ, ധനം കാംക്ഷിക്കുന്നവൻ, ദുഃഖം വരുമ്പോൾ ഭഗവാന്റെ അടുത്ത് പോകുന്നവർ, പിന്നെ എന്താണ് ജിജ്ഞാസുക്കളായിട്ടുള്ളവർ, ജ്ഞാനിയായിട്ടുള്ളവർ. ഇങ്ങനെ 4 തരം ആൾക്കാരുണ്ട്. അപ്പൊ ഇപ്പം ഒരു ദുഃഖം വരുമ്പോ ഭഗവാന്റെ അടുത്ത് പോകുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ദുഃഖമാവുമ്പോ, വിഷമം വരുമ്പോ എന്താണ്, ഭഗവാനെ ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ച് ദുഃഖമൊക്കെ മാറാനായിട്ട് എല്ലാം പൂജകളും ഒക്കെ ചെയ്യും. ദുഃഖമൊക്കെ മാറുമ്പോഴോ പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കില്ല. ഇതാണോ ശുദ്ധഭക്തി? അല്ല. അപ്പൊ ഇവര് എല്ലാം അവർക്ക് സൗകര്യമുള്ള എല്ലാം കിട്ടിക്കഴിഞ്ഞ് പിന്നെ അവര് ഭഗവാനെ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറഞ്ഞ് ഭഗവാൻ അവരുടെ അടുത്ത് കാരുണ്യം കൊടുക്കാതിരിക്കുന്നുണ്ടോ? ഇല്ല. ഭഗവാൻ തീർച്ചയായിട്ടും കാരുണ്യം കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഈ സൂര്യപ്രകാശം ഒരിക്കലും എനിക്ക് കറണ്ട് ബില്ല് അടയ്ക്കുന്നില്ല എന്ന് പറഞ്ഞ സൂര്യൻ ഒരിക്കലും സൂര്യപ്രകാശം തരാതിരിക്കുന്നില്ല. ഭഗവാൻ ഇപ്പൊ മൃഗത്തിന്റെ ശരീരം എടുത്ത് മൃഗങ്ങള്, പക്ഷികൾ, അവർക്ക് ആ ശരീരത്തിൽ ഇരുന്നുകൊണ്ട് അവർക്ക് ഭഗവാൻ എന്താന്ന് പോലും അറിയില്ല. അതിന് ചിന്തിക്കാനുള്ള ബുദ്ധി പോലും ഇല്ല എന്ന് പറഞ്ഞ അവർക്ക് ഭഗവാൻ കാരുണ്യം കൊടുക്കാതിരിക്കുന്നുണ്ടോ? അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഭഗവാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഭഗവാൻ ആരടുത്തും ഒരു പക്ഷപാതവുമില്ല. എല്ലാരും ഭഗവാന്റെ മക്കള് തന്നെയാണ്. എല്ലാ അഹം ബീജപ്രദാപിത, എല്ലാവരുടെയും പിതാവ് ഞാനാണ്. ഓരോ ജീവജാലങ്ങളും ഭഗവാന്റെ അംശമാണ്, ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. അപ്പൊ ഇവരാരും ഭഗവാനിൽ ഒരു പക്ഷപാതവും ആരെടുത്തും ഇല്ല. ഭഗവാൻ കാരുണ്യം എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. പക്ഷെ ശുദ്ധ ഭക്തരെന്താണ്? ഭഗവാനെ നിന്റെ അടുത്ത് സേവനം ചെയ്യണം എന്ന് മാത്രം ആഗ്രഹിക്കുകയാണ്. അവര് തിരിച്ചൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഒന്നും പ്രതീക്ഷിക്കാതെ സേവ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് ഭഗവാൻ എങ്ങനെയാണ് ആ കാരുണ്യം മൊത്തത്തിൽ കൊടുക്കാതിരിക്കുക? കാരണം അവർക്ക് ആ കാരുണ്യം മനസ്സിലാകുന്നുണ്ട്, ഭഗവാൻ തരുന്ന കാരുണ്യം. അപ്പൊ അങ്ങനെയുള്ളവരുടെ അടുത്ത് ഭഗവാൻ കുറച്ച് ശ്രദ്ധ കൊടുക്കും, അല്ലെ? ഒന്നും പ്രതീക്ഷിക്കാതെ ജീവിതം മൊത്തവും തനിക്കായിട്ട് സമർപ്പിച്ച് ഭക്തിയുത സേവനം ചെയ്യുന്ന, രാവും പകലും ഭക്തിയുത സേവനം 24 മണിക്കൂറും ഭഗവാനെ മാത്രം ചിന്തിച്ച് ഭഗവാനെ ഭക്തിയുത സേവനം ചെയ്യുന്ന വ്യക്തികൾക്ക് ബാക്കിയുള്ളവർക്ക് കൊടുക്കുമ്പോൾ ആ കാരുണ്യം തീർച്ചയായിട്ടും കൂടുതൽ അവർക്ക് അത് ലഭിക്കും. അപ്പം യഥാമാം പ്രപദ്യന്തേ, എങ്ങനെയാണോ ഭഗവാനെ നമ്മൾ സമീപിക്കുന്നത് അതനുസരിച്ചായിരിക്കും നമുക്ക് ഭഗവാന്റെ കാരുണ്യം മനസ്സിലാക്കുന്നത്. ഭഗവാൻ എത്ര കാരുണ്യവാനാണ്, ഭഗവാൻ ഞങ്ങൾക്ക് ഒരുപാട് കാരുണ്യം തരുന്നല്ലോ എന്നൊക്കെ മനസ്സിലാക്കുന്ന അവർക്കാണ്. അല്ലാതെ ഭഗവാൻ ആ പക്ഷപാതം കൊണ്ടല്ല, എന്നെ പ്രാർത്ഥിക്കുന്ന ആളല്ലേ അവർക്ക് മാത്രം കൊടുക്കുക, അങ്ങനെ ചെയ്യുന്നുണ്ടോ? എത്ര നിരീശ്വരവാദികൾ, അവരും ഈ ലോകത്തല്ലേ ജീവിക്കുന്നത്. ഈ നിരീശ്വരവാദിയാണ്, ഭഗവാനെ പുച്ഛിക്കുന്നുണ്ട്, എന്തെല്ലാം അസഭ്യം പറയുന്നുണ്ട് എന്ന് പറഞ്ഞ് അവർക്ക് കാരുണ്യം കൊടുക്കാതിരിക്കുന്നുണ്ടോ? അവർക്കും എല്ലാം ഈ ലോകത്ത് ജീവിക്കാനുള്ള എല്ലാ കാരുണ്യവും അവർക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷെ അവരത് മനസ്സിലാക്കുന്നില്ല. ഭഗവത് കാരുണ്യം കൊണ്ടാണ് തന്റെ ഈ ജീവൻ തന്നെ നിലനിൽക്കുന്നത്, തനിക്ക് അന്നുള്ള ആഹാരം കിട്ടുന്നത് എവിടെ നിന്നാണ്, ഇതൊന്നും അവര് മനസ്സിലാക്കുന്നില്ല. അവരെന്താ ചിന്തിക്കുന്നത്? ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച പണം കൊണ്ട് ഞാൻ സമ്പാദിച്ചു, അങ്ങനെ ഞാൻ സന്തോഷമായി ജീവിക്കുന്നു. അവിടെ ഭഗവാന്റെ ആ കൈ അവർക്ക് കാണാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞും ഭഗവാൻ അവർക്ക് കാരുണ്യം കൊടുക്കാതിരിക്കുന്നില്ല. അപ്പൊ അതാണ്, അത്രയും കാരുണ്യവാനാണ് ഭഗവാൻ. അപ്പോ ഭഗവാൻ ഈ ഭൗതിക ലോകത്ത് അവതരിക്കുമ്പോ എല്ലാ കാരുണ്യവും ഭഗവാൻ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഭഗവാൻ സാധാരണ മനുഷ്യനായിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. പക്ഷെ അതെന്താണ്, ആർക്കും മനസ്സിലാവുന്നില്ല. ബാക്കി ഭക്തരല്ലാത്തവർക്ക് ഒരു സാധാ മനുഷ്യനെ പോലെ തോന്നുന്നുള്ളൂ. അവർക്ക് മനസ്സിലാവുന്നില്ല അതീന്ദ്രിയനായിട്ടുള്ളത് ഉള്ള ഭഗവാനാണ് എന്ന്. അപ്പൊ അതിന് ഉദാഹരണം പറയുന്നുണ്ട്. ഇപ്പം കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഒരുപാട് പേര് മരിച്ചു. പല ആൾക്കാരും പറയും ഭഗവാൻ കൃഷ്ണൻ കാരണമാണ് ഈ യുദ്ധത്തിന് കാരണം, എത്ര പേരുടെ മരണത്തിന് ഉത്തരവാദിയാണ്, ഇങ്ങനൊക്കെ കുറെ ഫിലോസഫി പറയുന്ന ഒരുപാട്
യൂട്യൂബ് ചാനൽ വീഡിയോസ് ഒക്കെ കാണും. അതിനൊക്കെ ഭയങ്കര വ്യൂസും ആയിരിക്കും. പക്ഷേ ഭഗവാൻ ഈ ഇത്രയും മരിച്ചു പേർന്ന് പറഞ്ഞാൽ ഭഗവാൻ എന്താ ഇവരുടെ ജീവൻ എടുക്കാൻ ആഗ്രഹിച്ചോ? ഈ എല്ലാ യുദ്ധത്തിനുള്ള കാരണക്കാരനായിട്ടുള്ള ദുര്യോധനൻ, ധൃതരാഷ്ട്രം അവരെ പോയി കണ്ട് ഭഗവാൻ ദൂതനായിട്ട് ചെന്ന് പറഞ്ഞു, ഇത് എന്താണ് ഈ പാണ്ഡവർക്ക് അർഹിക്കുന്നത് കൊടുക്കണം. നിങ്ങൾ പറഞ്ഞ എല്ലാ നിബന്ധനകളും അവര് ചെയ്തു. അവര് ക്ഷത്രിയരാണ്. അവർക്ക് അർഹിക്കുന്ന മൊത്തവും ചോദിച്ചില്ല, കുറച്ച് സ്ഥലമെങ്കിലും കൊടുക്കണം ചോദിച്ചപ്പോ എന്താണ് ദുര്യോധനൻ പറഞ്ഞത്? സൂചി കുത്താൻ പോലും ഞാൻ ഇടം കൊടുക്കില്ല എന്ന് പറയുന്ന അത്രയും എന്താണ് അത്രയും വിദ്വേഷമുള്ള ഒരു വ്യക്തി. ആ വ്യക്തിയാണ് ഈ ജനങ്ങളെ ഭരിക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു വ്യക്തി ഭരണത്തിൽ ഇരുന്നല്ല ബാക്കിയുള്ള ജനങ്ങളുടെ അവസ്ഥ എന്താണ്? അപ്പൊ ഇതെല്ലാം അപ്പം യുദ്ധം അനിവാര്യമാണ്. എന്നിട്ടും യുദ്ധത്തിൽ മരിച്ച ആൾക്കാർക്ക് അവരെല്ലാം അതോടുകൂടി എന്താണ് അവരുടെ എല്ലാം ജീവിതം തീരുകയാണോ? വീണ്ടും അടുത്ത ജന്മം എടുത്ത് വീണ്ടും ദുരിതം അനുഭവിക്കുകയാണോ? അല്ല, അവർക്കെല്ലാം മുക്തി ലഭിക്കുന്നു. ഭഗവാനെ ദർശിച്ച് അവരുടെ ആ ശരീരം വെടിഞ്ഞത് കൊണ്ട് ആ ആത്മാവിനെല്ലാം മുക്തി കൊടുക്കുകയാണ് ഭഗവാൻ. അപ്പൊ എത്ര കാരുണ്യവാനാണ് ഭഗവാന്. എതിരായിട്ട് നിന്ന് യുദ്ധം ചെയ്യുന്ന വ്യക്തികൾക്ക് പോലും അദ്ദേഹം കാരുണ്യം കാണിക്കുകയാണ്. അവര് ചെയ്ത എല്ലാ പാപത്തിനെയും ശുദ്ധീകരിക്കുകയാണ് ഭഗവാൻ. അപ്പോ ആ ജീവൻ വെടിഞ്ഞ ആത്മാക്കൾക്കും ആ ശുദ്ധീകരണം ലഭിക്കുന്നു. അപ്പൊ അത്രയും കാരുണ്യം ഉള്ള ഭഗവാനെ ഒരിക്കലും ഭഗവാൻ പക്ഷപാതക്കാരനല്ല എന്ന് കുന്തി ദേവി പറയുന്നു. ഒരു വ്യക്തി ഭഗവാൻ പക്ഷപാതമുള്ള വ്യക്തിയാണ് എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ് എന്ന് കുന്തി ദേവി ഇവിടെ സ്ഥാപിക്കുകയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മകർമ്മച്ച വിശ്വാത്മാ നചസ്യ കർത്തുരാത്മനഃ തിര്യങ് നൃഷീഷു യാധസ്സു തദത്യന്ത വിഡംബനം. അല്ലയോ വിശ്വപ്രപഞ്ച തേജസ്സേ, അങ്ങ് നിഷ്ക്രിയനായി കാണപ്പെടുന്നുവെങ്കിൽ തന്നെയും കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ജീവാധാരമായ അടിസ്ഥാന ശക്തിയും അങ്ങ് തന്നെ ആണ്. ജനനമില്ലാത്തവനാകയാൽ അജൻ അങ്ങയെ അവതാരമെന്ന് വിശേഷിപ്പിക്കുന്നു. അങ്ങ് സ്വയം മനുഷ്യരിലും മൃഗത്തിലും ഋഷിമാരിലും സമുദ്രജീവികളിലും അവരോഹണം ചെയ്തിരിക്കുന്നു. സത്യത്തിൽ ഇത് വിഭ്രമജനകം തന്നെ. അപ്പൊ ഇവിടെ കുന്തി ദേവി ഭഗവാന്റെ ഓരോ ലീലകളും ഭയങ്കര നമുക്ക് കൺഫ്യൂഷൻ തരുന്ന രീതിയിലാണ് ഭഗവാന്റെ ഓരോ ലീലകളും. അദ്ദേഹം ആരാണ്? അദ്ദേഹത്തിന് ജന്മകർമ്മച്ച വിശ്വാത്മാ. അദ്ദേഹത്തിന്റെ ജന്മവും കർമ്മം, അദ്ദേഹത്തിന്റെ പ്രവൃത്തി, ഇതെല്ലാം കൺഫ്യൂഷൻ ആണ്. നമുക്ക് ആകെ കൂടിയ ഒരു അങ്കലാപ്പ് തരും. ഇതെന്താണ് ഇങ്ങനെ? നമുക്ക് എല്ലാ ഒരു കോൺട്രഡിക്ഷൻ ആണ് ഇതിനകത്ത് വരുന്നത്. ഭഗവാൻ ജനിക്കുന്നില്ല, അജനാണ്. അജൻ എന്ന് പറഞ്ഞാൽ ജനനമില്ലാത്തവനാണ്. എന്നിട്ടും ദേവകിക്കും വസുദേവനും പുത്രനായിട്ട് ജനിച്ചു. ജനനമില്ലാത്തവൻ എങ്ങനെ ജനനം വരും? അപ്പൊ അവിടെ ഒരു കോൺട്രഡിക്ഷൻ വരുന്നു. ഭഗവാന് ചെയ്യാനായിട്ട് കർമ്മം ഒന്നുമില്ല. അദ്ദേഹം സ്വയം സംതൃപ്തനാണ്. നമുക്ക് അന്നുള്ള അന്നത്തിന് നമ്മൾ എന്ത് വേണം? നമ്മൾ പ്രവർത്തിക്കണം, ജോലി ചെയ്യണം, സമ്പാദിക്കണം, എന്നാലേ നമുക്ക് ആഹാരം കഴിക്കാൻ പറ്റും. പക്ഷെ ഭഗവാൻ അതിന്റെ ആവശ്യമില്ല. ഭഗവാൻ എല്ലാം തികഞ്ഞവനാണ്, എല്ലാത്തിന്റെയും അധിപതിയാണ്, എല്ലാത്തിന്റെയും നിയന്താവാണ്. അങ്ങനെയുള്ള ഭഗവാൻ ഇങ്ങനെ ഓരോ പ്രവർത്തികൾ ചെയ്ത് നിലനിൽക്കേണ്ട ആവശ്യമില്ല. എന്നിട്ടും അദ്ദേഹം ഓരോ പ്രവർത്തികൾ ചെയ്യുന്നു. നിഷ്ക്രിയനായി കാണപ്പെടുന്നുവെങ്കിലും അദ്ദേഹം എന്ത് ചെയ്യുന്നു? കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കൂടാതെ അദ്ദേഹം എന്താണ്? പല പല ജീവജാലങ്ങളിൽ അദ്ദേഹം അവതാരമെടുക്കുന്നു. കൂർമ്മ അവതാരം, വരാഹ അവതാരം, നരസിംഹ അവതാരം, പിന്നെ ചിലപ്പോ ദേവന്മാരായിട്ട് അവതരിക്കും, ചിലപ്പോ മനുഷ്യനായിട്ട് അവതരിക്കുന്നു. മനുഷ്യനായിട്ടെന്ന് പറയുമ്പോ ഇപ്പൊ രാമാവതാരം, കൃഷ്ണാവതാരം ഒക്കെ മനുഷ്യ ശരീരത്തിലാണ് പോലെയാണ് അവതാരം എടുത്തിരിക്കുന്നത്. എന്നാൽ താഴെക്കടയിലുള്ള മൃഗങ്ങൾ പന്നിയുടെ അവതാരം എടുക്കുന്നു, ആമയുടെ ശരീരം എടുക്കുന്നു, അതുപോലെ നരസിംഹം അവതാരം എടുക്കുന്നു. അപ്പൊ ഇതെല്ലാം എന്താണ്? സത്യത്തിൽ ഇതെല്ലാം ഒരു വിഭ്രമജനകമാണ്. നമുക്ക് വിഭ്രമം ഉണ്ടാക്കുന്നു. ഭയങ്കര ഒരു അതിശയോക്തി തരുന്നു ഭഗവാന്റെ ഈ ലീലകളെല്ലാം കാണുമ്പോൾ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥം ഒന്ന് വായിക്കാമോ? 30ാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥം.
പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ നമ. ഭഗവാന്റെ അതീന്ദ്രിയ ലീലകൾ അമ്പരിപ്പിക്കുന്നവ മാത്രമല്ല, പ്രത്യക്ഷത്തിൽ പരസ്പര വിരുദ്ധമായി തോന്നുന്നവയുമാകുന്നു. മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ അവയെല്ലാം തന്നെ മനുഷ്യന്റെ പരിമിതമായ ചിന്താശക്തിക്ക് ദുർജയമാകുന്നു. സകല അസ്തിത്വത്തിന്റെയും സർവ്വവ്യാപിയായ പരമാത്മാവ് ഭഗവാനാകുന്നു. എങ്കിൽ തന്നെയും മൃഗങ്ങളിൽ വാരാഹമായും മനുജരിൽ രാമൻ, കൃഷ്ണൻ തുടങ്ങിയവരായും, ദൃശ്യരൂപത്തിൽ നാരായണനായും, ജലരൂപത്തിൽ മത്സ്യവുമായും ഒക്കെ ഭഗവാൻ അവതാരമെടുക്കുന്നു. എന്നിട്ടും അദ്ദേഹം അജയനും യാതൊന്നും പ്രവർത്തിക്കാനാവാത്തവനുമായി വിശേഷിക്കപ്പെടുന്നു. പരബ്രഹ്മത്തിന് യാതൊന്നും തന്നെ പ്രവർത്തിക്കേണ്ടതായിട്ടില്ലെന്ന് ശ്രുതി മന്ത്രത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ഭഗവാനെ സമാനാരായണോ അതീതാരായോ ആരും തന്നെയില്ല. അദ്ദേഹത്തിന് അനേകം വിധങ്ങളായ ശക്തികൾ ഉണ്ടെന്ന് മാത്രമല്ല, സ്വതപ്രവർത്തകനായ ജ്ഞാനം, ശക്തി, കർമ്മം എന്നിവയാൽ സർവ്വതും അദ്ദേഹത്താൽ പൂർണ്ണമായും നിർവഹിക്കപ്പെടുന്നു. ഈ പ്രസ്താവനകളെല്ലാം തന്നെ ഭഗവത് ലീലകളും രൂപങ്ങളും ചേഷ്ടിതങ്ങളും നമ്മുടെ പരിമിതമായ ചിന്താശക്തിക്ക് ദുർജയങ്ങളാണെന്നത് യാതൊരു സന്ദേഹത്തിനും ഇട നൽകാതെ തെളിയിക്കുന്നു. ഭാവനാതീതിയായി ശക്തിമാനാകയാൽ അദ്ദേഹത്തിന് സർവ്വതും സാധ്യമാണ്. അതിനാൽ ആർക്കും അദ്ദേഹത്തെ കൃത്യമായി നിരൂപിക്കാൻ സാധ്യമല്ല. ഭഗവാന്റെ ഓരോ പ്രവൃത്തിയും സാമാന്യ വ്യക്തിക്ക് വിഭ്രമം ഉളവാക്കുന്നവയാണ്. വേദവിജ്ഞാനത്താൽ ഭഗവാനെ മനസ്സിലാക്കാൻ സാധ്യമല്ല. എന്നാൽ ശുദ്ധഭക്തരായാൽ അദ്ദേഹത്തെ അനായാസേന മനസ്സിലാക്കാൻ കഴിയും. കാരണം ഭക്തർ ഭഗവാനുമായി ദൃഢബന്ധമായും ബന്ധപ്പെട്ടിരിക്കുന്നു. ആകയാൽ മൃഗങ്ങൾക്ക് മധ്യേ ഭഗവാൻ അവതരിച്ചാലും അദ്ദേഹം ഒരു മൃഗമോ നരനോ ദൃശ്യോ മത്സ്യമോ അല്ലെന്ന് ഭക്തർ അറിയുന്നു. എന്നാൽ പരിതസ്ഥിതിയിലും അദ്ദേഹം ശാശ്വതമായും പരമപുരുഷനായ ഭഗവാനാണ്. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പോ ആർക്ക് മാത്രമേ ഭഗവാൻ ഇങ്ങനെ പല പല അവതാരങ്ങൾ എടുക്കുമ്പോൾ ആർക്ക് മാത്രമേ മനസ്സിലാക്കുകയുള്ളൂ? സാധാരണ ജനങ്ങൾക്ക് ഇതെല്ലാം എല്ലാരും ഒരു അതിശയോക്തിയായിരിക്കും. അവരുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാകില്ല. ശുദ്ധ ഭക്തർക്ക് മാത്രമേ അദ്ദേഹം ഏത് ശരീരം എടുത്താലും അദ്ദേഹം അതീന്ദ്രിയനാണെന്ന് ശുദ്ധ ഭക്തർക്ക് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ. ഒരു മൃഗമായാലും നരനായാലും ഋഷിയായാലും ഒരു മത്സ്യമായാലും അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്നത് ആർക്ക് മാത്രമേ ഉള്ളൂ? ശുദ്ധ ഭക്തന്മാർക്ക്. കാരണം അവരെപ്പോഴും ഭഗവാനിൽ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഭഗവാന് അതീന്ദ്രിയമായിട്ടുള്ള സേവനങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതിനാൽ അവർക്ക് മനസ്സിലാകും ആ സത്യം. സാധാരണ ജനങ്ങൾക്ക് ഇത് മനസ്സിലാകില്ല. അവർക്ക് വിഭ്രമജനകമാണ് ഈ ചെയ്യുന്ന ലീലകളെല്ലാം. ഇനി അടുത്ത ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. गोप्या ददे त्वयि कृतागसिदाम तावत् यादे दशाश्रुकलिलाञ्जनसम्भ्रमाक्षम् वक्त्रं निनीय भयभावनाय स्थितस्य सम्मां विमोहयदि भीरपि यद्बिभ्यति. എന്റെ പ്രിയപ്പെട്ട കൃഷ്ണ, അങ്ങ് ഒരിക്കൽ വികൃതി കാട്ടിയപ്പോൾ യശോദാ മാതാവ് അങ്ങയെ ബന്ധിക്കാനായി കയറെടുത്തു. അപ്പോൾ അങ്ങയുടെ കലങ്ങിയ നയനങ്ങൾ അശ്രുക്കളാൽ നിറയുകയും ആ കണ്ണുനീരാൽ അങ്ങയുടെ നയനങ്ങളിൽ കൺമഷി കലങ്ങുകയും ചെയ്തു. ഭയരൂപം കൊണ്ട് സത്വം പോലും അങ്ങയെ ഭയപ്പെടുന്നു എങ്കിലും അങ്ങ് ഭീതി പൂണ്ടവനായി കാണപ്പെട്ടു. ഈ കാഴ്ച നിശ്ചയമായും എനിക്ക് അമ്പരപ്പുളവാക്കുന്നതാണ്. ഏത് ലീലയാണ് ഈ പറയണത്? ദാമോദര ലീല. ദാമോദര ലീല. ഹരിബോൾ. ഇപ്പൊ ദാമോദര മാസമാണല്ലേ. അപ്പോ ഇവിടെ യശോദ അമ്മേനെ കുറിച്ച് പറയുന്നു. യശോദാ അമ്മ ഭഗവാനെ കയറ് വെച്ച് കെട്ടിയപ്പോൾ ഭഗവാന്റെ ആ കണ്ണീരും അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ആ ദാമോദര ലീല തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാണ്. അപ്പോ ഇവിടെ യശോദാമ്മയെ കുറിച്ച് പറഞ്ഞു. പക്ഷെ ഇതിനു മുമ്പ് ഒരു ശ്ലോകം ഉണ്ടായിരുന്നു. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. അങ്ങനെ ഒരു ശ്ലോകം നമ്മൾ കണ്ടില്ലേ? കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച. എത്രാമത്തെ ശ്ലോകമായിരുന്നു? കൃഷ്ണായ വാസുദേവ അതാണ് 21ാമത്തെ ശ്ലോകം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. അപ്പൊ ഇവിടെ
വാസുദേവൻ എന്ന് പറയുന്നു, വസുദേവരുടെ പുത്രൻ. ദേവകീ നന്ദൻ എന്ന് പറഞ്ഞു, ദേവകിയുടെ പുത്രൻ. നന്ദഗോപകുമാരൻ, നന്ദഗോപരുടെ പുത്രൻ എന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ എങ്ങും യശോദാമ്മയുടെ പേര് പറഞ്ഞില്ല. എന്നാൽ അടുത്ത ഈ ശ്ലോകത്തില്, ഈ 31-ാമത്തെ ശ്ലോകത്തില് യശോദാമ്മയുടെ ആ സ്ഥാനം ഇവിടെ തെളിയിക്കുകയാണ് കുന്തിദേവി. ഇവിടെ യശോദാമ്മയ്ക്ക് വേണ്ടി മാത്രമായിട്ടൊരു ശ്ലോകം കുന്തിദേവി പറയാണ്. അപ്പൊ ഇതെന്താണ് ഇവിടെ സംഭവിക്കുന്നത്? നമുക്കറിയാം, യശോദാമ്മ ഭഗവാന്റെ ആ വികൃതി കണ്ടപ്പോ ദേഷ്യം വന്നു അല്ലെ? വെണ്ണക്കുടമൊക്കെ പൊട്ടിച്ചപ്പോ അവിടെ എല്ലാം തറയിലെല്ലാം ആക്കി, എന്നിട്ട് അടുത്ത മുറിയിൽ ഓടിപ്പോയിട്ട് അവിടെ ഇരുന്ന വെണ്ണക്കുടത്തിലുള്ള വെണ്ണയെല്ലാം ആർക്ക് കൊടുത്തു? കുരങ്ങന്മാർക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ യശോദാമ്മ കണ്ടപ്പോ ഉടനെ അവിടുന്ന് ചാടി ഓടുവാണ്. അപ്പം യശോദാമ്മ പുറകെ ഓടി പിടിച്ചു. അന്നേരം പിടിക്കുമ്പോ എന്താണ്? കള്ളമാണ് പറയുന്നത് മൊത്തവും. ഞാൻ ഒന്നും ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ്, അപ്പൊ നീ കുരങ്ങന്റെ കൂടെ പോവല്ലേ, നീ ഒരു കുരങ്ങനാണ് എന്നൊക്കെ യശോദാമ്മ ഇങ്ങനെ പറയും. എങ്കിൽ ഞാൻ കുരങ്ങന്റെ കൂടെ പോയിക്കോളാം എന്നും പറഞ്ഞിരിക്കുമ്പോ യശോദാമ്മ പേടിച്ചു. അയ്യോ, ഇനി കുരങ്ങന്മാരുടെ കൂടെ അങ്ങനെ ഇറങ്ങി പോവോ? അതുകൊണ്ട് പോവാതിരിക്കാൻ വേണ്ടി യശോദാമ്മ എന്ത് ചെയ്യും? ആ ഒരലിൽ പിടിച്ച് കെട്ടും. ആ കെട്ടുമ്പോ നമുക്ക് ആ ലീലയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മള് ദാമോദര അഷ്ടകത്തില് പറയുന്നുണ്ട്. നമ്മൾ ദാമോദര ലീല കുറെ കണ്ടിട്ടുണ്ടല്ലേ. അപ്പൊ ആ സമയത്ത് കൃഷ്ണൻ എന്താണ്? ഭയക്കുകയാണ്. രുദന്തം മുഹുർനേത്ര യുഗ്മം രചന്തം. ആ കണ്ണുകളിലൊക്കെ കണ്ണീര് വരുന്നു, കണ്ണില് ഭയം. യശോദാമ്മയെ ഉള്ള പേടി, ഭയം, കണ്ണീര് വരുന്നു. അപ്പൊ കണ്ണിലെ ആ കരിയെല്ലാം പടർന്ന് കവിളിൽ ആ നീല കാർവർണ്ണന്റെ കവിളില്, നീല കവിളിലെല്ലാം ഇങ്ങനെ അതിങ്ങനെ എന്താ പടർന്നിരിക്കുന്നു. അപ്പൊ അങ്ങനെ ആ ഭഗവാന്റെ സുന്ദരമായ രൂപം ദാമോദരാഷ്ടകത്തിൽ നമ്മള് എന്നും പാടുന്നുണ്ടല്ലേ. അപ്പൊ ആ ഭയന്ന് നിൽക്കുന്ന ഭഗവാൻ ശരിക്കും ആരാണ്? ആ യമദേവൻ പോലും കാൽ കീഴിൽ വന്ന് നിൽക്കുകയാണ് അല്ലെ. ഏറ്റവും ഭയരൂപം പൂണ്ട സത്വം പോലും അദ്ദേഹത്തിനെ ഭയന്ന് നിൽക്കുകയാണ്. യമരാജൻ പോലും ഭയന്ന് നിൽക്കുന്ന ാണ് ഭഗവാന്റെ മുമ്പിൽ. ആ ഭഗവാനാണ് ആരുടെ മുമ്പിൽ പേടിച്ചു നിൽക്കുന്നത്? യശോദാമ്മയുടെ മുമ്പിൽ പേടിച്ചിരിക്കുന്നു. ഈ കാഴ്ച അത്രയും അമ്പരപ്പുളവാക്കുന്നതാണ് എന്ന് കുന്തിദേവി പറയാൻ. അപ്പൊ ഇതിൽ നിന്ന് യശോദാമ്മയുടെ സ്ഥാനം എത്ര വലുതാണ്, ആ ശുദ്ധ ഭക്തിക്കും ആയതുകൊണ്ടാണ് യശോദാമ്മയുടെ ആ പ്രേമം ഭഗവാനോടുള്ള, അത്രയും ശുദ്ധമായിട്ടുള്ള ഭഗവാനോടുള്ള പ്രേമം കൊണ്ടാണ്. അപ്പൊ ഈ മറ്റു ശ്ലോകത്തിൽ കൃഷ്ണായ വാസുദേവായ ദേവകി നന്ദന, ആ ശ്ലോകത്തിൽ യശോദാമ്മയെ കുറിച്ച് പറഞ്ഞില്ല. അപ്പൊ അവിടെ എല്ലാം വസുദേവര്, ദേവകി മാതാവ്, നന്ദഗോപര്, ഈ 3 പേര് ഏത് ഭാവത്തിലാണ് ഭഗവാനെ സേവ ചെയ്യുന്നത്? നമുക്കറിയാം 5 തരത്തില് ഭഗവാനെ സേവ ചെയ്യുന്നുണ്ട്. ഏതൊക്കെയാണത്? 5 രീതിയിൽ ഭഗവാനെ സേവ ചെയ്യുന്നത്. പ്രേമഭാവം അതല്ല, 5 ഭഗവാനുമായിട്ടുള്ള 5 തരം ബന്ധമുണ്ട് നമുക്ക് ഭഗവാനുമായിട്ട്. വാത്സല്യം, ദാസ്യം, ദാസ്യം, മാധുര്യം. അത് ആ ഓർഡറിൽ പറയാമോ? അയ്യോ, ഏത് രസമാണ് ആദ്യം ശാന്തരസം, ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം. അപ്പൊ ഇവിടെ പറഞ്ഞ ഈ 5 ഏത് രസമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? വാത്സല്യം. ഹരേ കൃഷ്ണ. അപ്പൊ വാത്സല്യ രസത്തില് ഭഗവാനെ സേവ ചെയ്യുന്നവരാണ് ആരൊക്കെ? നന്ദഗോപര്, വസുദേവര്, ദേവകി, യശോദാമ്മ. അപ്പൊ ഇവിടെ ഈ ഒരു ശ്ലോകത്തിൽ കൂടെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, കുന്തിദേവിയുടെ പറയുന്നു യശോദാമ്മയുടെ സ്ഥാനം, വാത്സല്യ ഭാവത്തിൽ ഏറ്റവും ഔന്നത്യത്തിൽ നിൽക്കുന്ന ഭക്തയാണ് യശോദാമ്മ. യശോദാമ്മയെ മുകളില് ആയിട്ട് വാത്സല്യ ഭാവത്തില് ചെയ്യുന്ന ഒരു ഭക്തരും ഇല്ല. ദേവകിയുടെയും നന്ദഗോപരുടെയും വസുദേവരുടെയും എല്ലാം അവരെക്കാളും ഒക്കെ ഉയർന്ന ഭാവമാണ് യശോദാമ്മയ്ക്കുള്ളത്. ആ
അത്രയും ഇന്റൻസ് ആണ് യശോദാമ്മയ്ക്ക് ഭഗവാനോടുള്ള. ഒരിക്കലും ഓരോ ലീലകൾ വരുമ്പോഴും യശോദാമ്മ ഒരിക്കലും ഇത് ഭഗവാനാണെന്നുള്ള ചിന്തയില്ല. എന്റെ മോനാണ്, അവന് ആപത്തൊന്നും വരാൻ പാടില്ല. ഭഗവാൻ പൂതനെ വധിച്ചതിന് ശേഷം എന്താണ് യശോദാമ്മ ചെയ്യുന്നത്? ഉടനെ കൊണ്ടുപോയി ഗോമൂത്രത്തില് കുളിപ്പിക്കുകയും ഗോയിന്റെ ആ വാല് പിടിച്ചിങ്ങനെ ഉഴിയുകയും, അങ്ങനെ നാരായണൻ എന്റെ മോനെ സംരക്ഷിച്ചു, അങ്ങനെയുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. പക്ഷേ ദേവകിക്കും നന്ദഗോപർക്കും അറിയാം ഇത് പരമദിവ്യോത്തമ പുരുഷനാണ് തങ്ങളുടെ, കാരണം അവരുടെ മുമ്പിൽ തന്നെ ഭഗവാൻ ആ രൂപം കാണിച്ചു. ചതുർഭുജ രൂപത്തിലാണ് ഭഗവാൻ ജനിച്ചത്. പിന്നീട് ദേവകി മാതാവിന്റെ പ്രാർത്ഥന കൊണ്ട് അദ്ദേഹം ആ ശിശു രൂപത്തിലോട്ട് മാറി. പക്ഷെ യശോദാമ്മയ്ക്ക് അറിയില്ല. യശോദാമ്മയടുത്ത് പലപ്പോഴും എന്താ കാണിക്കാൻ ശ്രമിച്ചു അല്ലെ, വായ തുറന്ന് ഭൂലോകം മൊത്തവും കാണിച്ചപ്പോഴും യശോദാമ്മ എന്താ ചിന്തിക്കുന്നത്? എന്റെ മോന് ഇത് എന്തോ സംഭവിച്ചു എന്നേ ഉള്ള ചിന്തയേ ഉള്ളൂ. യശോദാമ്മ ഒരിക്കലും ആ പരമ പുരുഷൻ എന്നുള്ള രീതിയിൽ ഭഗവാനെ കണ്ടില്ല. വാത്സല്യം നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ് യശോദാമ്മയ്ക്ക്. അപ്പൊ യശോദാമ്മയുടെ ആ ഉയർന്ന സ്ഥാനമാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ നമുക്ക് കുന്തിദേവി മനസ്സിലാക്കി തരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ലീല, ഇതൊക്കെ അമ്പരപ്പുളവാക്കുന്നതാണ് ഭഗവാന്റെ ലീല. ഇതിനു മുമ്പുള്ള ഇവിടെയും പറഞ്ഞു, അദ്ദേഹത്തിന്റെ ജന്മവും കർമ്മവും ഇതൊന്നും ചെയ്യേണ്ട, അജനാണ് എന്നാലും ജനിക്കുന്നു. അദ്ദേഹത്തിന് ചെയ്യേണ്ട ഒരു കർമ്മവും ഇല്ല, എന്നിട്ടും കർമ്മങ്ങൾ ചെയ്യുന്നു. മനുഷ്യരൂപത്തില്, മൃഗത്തിന്റെ രൂപത്തില് എല്ലാം അവതരിക്കുന്നു. അപ്പൊ ഇതെല്ലാം അമ്പരപ്പുരവാക്കുന്നു. അതുപോലെ യശോദാമ്മയെ കണ്ട് പേടിച്ച് വരണ്ടി നിൽക്കുന്നു. യമൻ പോലും പേടിച്ച് നിൽക്കുന്ന ഭഗവാൻ. അപ്പൊ ആ ഭഗവാന്റെ എല്ലാ ലീലകളും അമ്പരപ്പുളവാക്കുന്നു. അതിശയം നിറഞ്ഞതാണ് എല്ലാം. ഈ കാഴ്ചയെല്ലാം ഭഗവാന്റെ ഓരോ പ്രവർത്തികൾ, അതാണ് ഇവിടെ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. ഇനി അടുത്ത 3-4 ശ്ലോകത്തില് കുന്തിദേവി എന്തുകൊണ്ടാണ് ഭഗവാൻ അജനായിട്ടുള്ള ജനനമില്ലാത്ത ഭഗവാൻ അവതരിക്കാനുള്ള കാരണം എന്താണെന്നാണ് അടുത്ത കുറച്ച് ശ്ലോകത്തിൽ പറയുന്നത്. 32-ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. കേചിദാഹുരജം ജാതം പുണ്യശ്ലോകസ്യ കീർത്തയേ യഥോ പ്രിയസ്യാന്വവായേ മലയസ്യേവ ചന്ദനം. അജനായ അങ്ങ് ജാതനായത് ദൈവഭക്തിയുള്ള ധർമ്മശീലരായ രാജാക്കന്മാരുടെ കീർത്തിക്ക് വേണ്ടിയാണെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ വേറെ ചിലരാകട്ടെ അങ്ങയുടെ പ്രിയഭക്തനായ യദുരാജാവിനെ സന്തോഷിപ്പിക്കുവാനായിട്ടാണ് ജാതനായെന്ന് അഭിപ്രായപ്പെടുന്നു. മലയപർവ്വതങ്ങളിലെ ചന്ദന വൃക്ഷത്തെ പോലെയാണ് അങ്ങ് യദുകുലത്തിൽ ജന്മമെടുത്തത്. അപ്പോ ഏതൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഭഗവാൻ ഇവിടെ അവതരിക്കുന്നതിൽ ഈ ശ്ലോകത്തിൽ പറയുന്ന 2 കാര്യങ്ങളാണ്. എന്താണ്? ഒന്ന്, ധർമ്മശീലരായ രാജാക്കന്മാരുടെ കീർത്തിക്ക് വേണ്ടിയാണ്. അപ്പൊ ഇവിടെ ഉദ്ദേശിക്കുന്ന ധർമ്മശീലരായിട്ടുള്ള രാജാക്കന്മാരെന്ന് പറഞ്ഞാൽ ഇപ്പൊ യുധിഷ്ഠിര രാജാവിനെയാണ് ഉദ്ദേശിക്കുന്നത്. ധർമ്മജ്ഞനായിട്ടുള്ള യുധിഷ്ഠിര രാജാവ്. ആ രാജാവിന്റെ കീർത്തിക്കുള്ള കാരണം എന്തുകൊണ്ടാണ്? രാജാവ് ഇത്രയും ധർമ്മിഷ്ഠനാണ്. എല്ലാം ഭഗവാന്റെ നിർദ്ദേശപ്രകാരം യുധിഷ്ഠിരൻ ചെയ്യുന്നു. അപ്പൊ അവിടെ കീർത്തി യുധിഷ്ഠിരന് ലഭിക്കുന്നുണ്ട്. അപ്പൊ ഈ തന്റെ ഭക്തന്മാർക്ക് കീർത്തി ലഭിക്കാനായിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത് എന്ന് ചിലർ പറയുന്നു. ധർമ്മശീലരായ രാജാക്കന്മാർക്ക് അവർക്ക് കീർത്തി കിട്ടണം, അതിനുവേണ്ടി ഭഗവാൻ അവതരിച്ചു എന്ന് ചിലർ പറയുന്നു. മറ്റു ചിലർ എന്താണ് പറയുന്നത്? ഭക്തനായ യദു രാജാവിനെ സന്തോഷിപ്പിക്കാൻ. അപ്പോ യദു രാജാവിനെ സന്തോഷിപ്പിക്കാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാൻ എവിടാണ് അവതരിച്ചത്? യദുകുലത്തിലാണ് ജനിച്ചത്. യദുകുലത്തിൽ ഭഗവാൻ ജനിച്ചു. അപ്പൊ യദുകുലത്തിൽ ഭഗവാൻ ജനിച്ചത് കൊണ്ടാണ് യദുകുലം അത്രയും ഫേമസ് ആയത്. അതിന് ഉദാഹരണം ഇവിടെ പറയുന്നുണ്ട്. മലയപർവ്വതങ്ങളിലെ ചന്ദന വൃക്ഷത്തെ പോലെ. അപ്പൊ മലയപർവ്വതത്തില് കുറെ ചന്ദന വൃക്ഷങ്ങളുണ്ട്. ചന്ദന വൃക്ഷങ്ങൾ മലയപർവ്വതത്തിൽ ഉള്ളത് കൊണ്ടാണ് മലയപർവ്വതം അത്രയും ഫേമസ് ആയത്. അപ്പൊ മലയപർവ്വതം ഫേമസ് ആവാനുള്ള കാരണം എന്താണ്? അവിടെ ചന്ദന മരങ്ങൾ ഉള്ളത് കൊണ്ടാണ്. അതേപോലെ യദുകുലം ഇത്ര ഫേമസ് ആവാനുള്ള കാരണം എന്താണ്? എല്ലാരും യദുകുലത്തെ എല്ലാവർക്കും അറിയാം. യദുകുലം എന്തുകൊണ്ടാണ് ആ കീർത്തി ലഭിച്ചത്? കാരണം ഭഗവാൻ അവതരിച്ച യദുകുലത്തിലാണ്. അതുകൊണ്ട് അപ്പം ഭഗവാൻ യദുകുലത്തിൽ ജാതനായതുകൊണ്ട് യദു രാജാവിനെ സന്തോഷമായി. അപ്പൊ യദുകുലം എല്ലാവർക്കും കീർത്തി കേട്ടതായി. എല്ലാരും യദുകുലത്തിനെ അത്രയും ബഹുമാനിക്കുന്നു.
ആദരവ് കൊടുക്കുന്നു. ഇതെല്ലാം കാരണം എന്താണ്? ഭഗവാൻ അവതരിച്ചത് കൊണ്ടാണ്. അപ്പൊ ചിലരെന്താ പറയുന്നത്? യദു രാജാവിനെ സന്തോഷിപ്പിക്കാനായിട്ടാണ് അങ്ങ് ജാതനായത് എന്ന് പറയും. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥം ഒന്ന് പറയാമോ? ഹരേ കൃഷ്ണ. 34-ാമത്തെ ശ്ലോകം, 32-ലെ ഭാവാർത്ഥം. സാവിത്രി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീല പ്രഭാതിക്ക് ജയ്. ഈ ഭൗതിക ലോകത്തിലെ ഭഗവാന്റെ ആവിർഭാവം വിഭ്രമം ഉളവാക്കുന്നതാകയാൽ അജനായ ഭഗവാന്റെ ജനനത്തെ കുറിച്ച് വിവിധ അഭിപ്രായങ്ങളുണ്ട്. ഭഗവാൻ സർവ സൃഷ്ടിയുടെയും പിതാവ് അജനു ആണെന്നിരിക്കലും ഭൗതിക ലോകത്തിൽ അവതരിക്കുന്നുവെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ അരുളി ചെയ്തിരിക്കുന്നു. ഭഗവാൻ സ്വയം ആ സത്യത്തെ സ്ഥിരീകരിക്കയാൽ അജനായ ഭഗവാന്റെ ജന്മത്തെ നിഷേധിക്കേണ്ടതില്ല. എന്നിരിക്കലും ഭഗവാൻ എന്തുകൊണ്ട് സ്വയം അവതാരം കൈക്കൊണ്ടു എന്നതിനെക്കുറിച്ച് ഇന്നും വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നു. ഇതേക്കുറിച്ചും ഭഗവത്ഗീതയെ പ്രതിപാദിച്ചിരിക്കുന്നു. ധർമ്മതത്വങ്ങളെ പുനഃസ്ഥാപിക്കാൻ, ഭക്തരെ സംരക്ഷിക്കാൻ, ദുഷ്ടരെ നിഗ്രഹിക്കാൻ തന്റെ ആന്തരിക ശക്തിയാൽ ഭഗവാൻ അവതരിക്കുന്നു. അതിന്റെ അവതാര ദൗത്യമാണത്. എന്നിരിക്കലും ധർമ്മിഷ്ഠനായ യുധിഷ്ഠിര രാജനെ പ്രകീർത്തിക്കാനാണ് ഭഗവാൻ ജന്മമെടുത്തതെന്ന് പറയപ്പെടുന്നു. വിശ്വത്തിലെ സർവരുടെയും ക്ഷേമത്തിനായി പാണ്ഡവരുടെ രാജ്യം സ്ഥാപിക്കാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ നിശ്ചയമായും ആഗ്രഹിച്ചു. രാജാവ് ദുഷ്ടനാകുമ്പോൾ പ്രജകൾ അസന്തുഷ്ടരാകുന്നു. കലിയുഗത്തിൽ ഭൂരിപക്ഷം ഭരണാധിപന്മാരും ഈശ്വരഭക്തി ഇല്ലാത്തവരാകുന്നു. ആകയാൽ ജനങ്ങൾ സദാ അസന്തുഷ്ടരാണ്. എന്നാൽ ജനാധിപത്യത്തിൽ അധർമ്മികളായ ജനങ്ങൾ സ്വയം അവര് ഭരിക്കേണ്ട അധർമ്മികളായ ഭരണകർത്താക്കളെ തിരഞ്ഞെടുക്കുന്നു. ആകയാൽ അവരുടെ അസന്തുഷ്ടിക്ക് ഹേതുവായി ആരെയും ഭരിക്കാൻ അവർക്കാവില്ല. നളമഹാരാജാവും വിസ്തൃത ധർമ്മിഷ്ഠനായ രാജാവായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ഭഗവാൻ കൃഷ്ണനുമായി യാതൊരു ബന്ധവുമില്ലായിരുന്നു. ആകയാൽ മഹാരാജാവ് യുധിഷ്ഠിരൻ ശ്രീകൃഷ്ണ ഭഗവാനാൽ പ്രകീർത്തിക്കപ്പെട്ടുവെന്ന് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നു. യദുകുലത്തിൽ ജന്മമെടുക്കയാൽ മുമ്പ് തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ യദുരാജാവിനെ മാഹാത്മ്യപ്പെടുത്തിയിരിക്കുന്നു. യാദവൻ, യദുവീരൻ, യദുനന്ദനൻ എന്നിങ്ങനെ അറിയപ്പെടുന്നുണ്ടെങ്കിൽ തന്നെയും ഭഗവാൻ അത്തരം പ്രീത്യാർത്ഥമായ പ്രവർത്തനങ്ങളിൽ നിന്നും സദാ സ്വതന്ത്രനായിരുന്നു. മലയപർവ്വതങ്ങളിൽ വളരുന്ന ചന്ദനമരങ്ങളെ പോലെയായിരുന്നു ഭഗവാൻ. എവിടെയും മരങ്ങൾക്ക് വളരാമെങ്കിൽ തന്നെയും ചന്ദനമരങ്ങൾ അധികവും മലയപർവ്വതങ്ങളിലാണ് തഴച്ചു വളരുന്നത്. ആകയാൽ ചന്ദനമരവും മലയപർവ്വതവും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. ആകയാൽ ഭഗവാൻ സൂര്യനെ പോലെ നിത്യ അജനെങ്കിൽ തന്നെയും സൂര്യൻ കിഴക്ക് ചക്രവാളത്തിന്റെ സൂര്യൻ മാത്രമല്ലെന്നതുപോലെ ഭഗവാനും ആരുടെയും പുത്രനല്ല, അതേസമയം ഏവരുടെയും പിതാവുമാകുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഭഗവാൻ ആരുടെയും പുത്രനല്ല, ഭഗവാൻ അജനാണ്. എല്ലാരും ഭഗവാനിൽ നിന്നാണ്, എല്ലാം ഭഗവാന്റെ പുത്രന്മാരാണ്. എന്നിട്ടും ഭഗവാൻ തന്റെ ലീലകൾ ആടാനായിട്ട് അവതരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഇപ്പൊ 4 റീസൺസ് പറഞ്ഞു. ആദ്യത്തെ എന്താ പറഞ്ഞ, 2 റീസൺ ആണ് ഇവിടെ പറഞ്ഞത്. ഒന്ന് പറഞ്ഞത് ധർമ്മിഷ്ഠനായിട്ടുള്ള രാജാക്കന്മാരെ കീർത്തിപ്പെടുത്താൻ, അതായത് ധർമ്മരാജനായിട്ടുള്ള യുധിഷ്ഠിരനെയാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ യദുകുലത്തിനെ കീർത്തി കിട്ടാനായിട്ട് യദു രാജാക്കന്മാരെ സന്തോഷിപ്പിക്കാൻ എന്ന് പറഞ്ഞു. അതിന് ഉപമയായിട്ടാണ് പറയുന്നത് മലയപർവ്വതത്തിലെ ചന്ദനമരം പോലെ. അപ്പൊ ഭഗവാൻ അവതരിച്ചത് കൊണ്ട് ആ കുലത്തിന് ആ പേര് കിട്ടി. പക്ഷെ അദ്ദേഹം ജന്മം എടുത്തു എന്ന് പറഞ്ഞ ആരുടെങ്കിലും മകനാണോ? അല്ല, ഭഗവാന്റെ പുത്രരാണ് എല്ലാരും. ഭഗവാൻ ആരുടെയും മകനല്ല. അതെല്ലാം ലീലയുടെ ഭാഗമായിട്ട് അവതരിക്കുന്നു. ഇനി അടുത്ത റീസൺ പറയാണ് 33-ാമത്തെ ശ്ലോകത്തിൽ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപരേ വസുദേവസ്യ ദേവക്യാം യാചിതോഭിയസ്കാൽ അജസ്ത്വമസ്യ ക്ഷേമായ വധായ ച സുരദ്വിഷാം. വസുദേവരുടെയും ദേവകിയുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് അവരുടെ പുത്രനായി അങ്ങ് അവതാരമെടുത്തതെന്ന് മറ്റുള്ളവർ അഭിപ്രായപ്പെടുന്നു. നിസ്സംശയം അങ്ങ് അജനാണ്. എങ്കിലും ദേവന്മാരുടെ നന്മയ്ക്കും അവരോട് അസൂയയുള്ളവരെ നിഗ്രഹിക്കാനും വേണ്ടി അങ്ങ് അവതരിച്ചു. അപ്പൊ അടുത്ത എന്താണ് പറയുന്നത്? വസുദേവരുടെയും ദേവകിയുടെയും പ്രാർത്ഥന കൊണ്ട് അങ്ങ് അവതരിച്ചു എന്ന് ചിലർ പറയുന്നു. വസുദേവരും ദേവകിയും കഴിഞ്ഞ ജന്മം ആരായിരുന്നു? സുതാപി, കൃഷ്ണി. ഇവര് വളരെ വലിയ തപശ്ചര്യ ചെയ്തു ഭഗവാനെ മകനായിട്ട് ലഭിക്കാൻ. ആ തപശ്ചര്യയുടെ ഫലമായിട്ടാണ് അദ്ദേഹം മകനായിട്ട് അവതരിച്ചത്.
ഇനി അടുത്ത റീസൺ എന്താ പറയുന്നത്? ദേവന്മാരെ സംരക്ഷിക്കാനും അസൂയയുള്ളവരെ നിഗ്രഹിക്കാനും. അത് നമ്മൾ ഭഗവത്ഗീതയിൽ പറഞ്ഞ തന്നെ പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം, അതിനുവേണ്ടി അങ്ങ് അവതരിച്ചു എന്ന് ചിലര് പറയും. ഇപ്പൊ നമ്മൾ 4 റീസൺ കണ്ടു. ഒന്ന് ധർമ്മശീലരായ രാജാവിനെ കീർത്തിപ്പെടുത്താൻ, പിന്നീട് എന്താ യദുരാജാവിനെ സന്തോഷിപ്പിക്കാൻ, മൂന്നാമത്തത് വസുദേവരന് ദേവകിയുടെയും പ്രാർത്ഥന കൊണ്ടാണെന്ന് ചിലര് പറയുന്നു. പിന്നെന്താണ് ദേവന്മാരെ സംരക്ഷിക്കാനും അസൂയയുള്ളവരെ നിഗ്രഹിക്കാനും വേണ്ടിയാണ് എന്ന് പറയുന്നു. ഇനി അടുത്ത 34-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഭാരാവതാരണായാന്യേ ഭുവോ നാവ ഇവോദതൗ സീതന്ത്യ ഭൂരി ഭാരേണ ജാതോ ഹ്യാത്മഭുവാർദ്ധിതഃ. നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ ഇവിടെ ഈ ശ്ലോകത്തില് എന്താ കുന്തിദേവി പറയുന്നത്? ഭാരാവതാരണായാന്യേ. ഭാരാവതാരണാന്യേ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ലോകത്തിനുള്ള ഭാരം ദൂലീകരിക്കാനും, പിന്നെ ഭൂമിദേവി എപ്പോൾ അമിത ഭാരത്താൽ വേദനിക്കുന്നുവോ അപ്പോൾ അങ്ങയുടെ പുത്രനായ ബ്രഹ്മാവിന്റെ പ്രാർത്ഥന പ്രകാരം ദേവിയുടെ കഷ്ടതയെ ലഘൂകരിക്കാൻ വേണ്ടിയാണ് അങ്ങ് ഭൂമിയിൽ അവതരിക്കുന്നതെന്ന് മറ്റുള്ളവർ അഭിപ്രായപ്പെടുന്നു. അപ്പൊ ഭൂമിദേവി ബ്രഹ്മദേവന്റെ അടുത്ത് ചെന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മൾ കൃഷ്ണ ബുക്കിലൊക്കെ വായിക്കുന്നുണ്ടല്ലേ, 10ാമത്തെ സ്കന്ധത്തിൽ വരുന്നുണ്ട്. അപ്പോ ഭൂമിദേവിയിലെ ആ ഭാരം കുറയ്ക്കാൻ വേണ്ടി ബ്രഹ്മദേവനോട് അപേക്ഷിക്കും. അങ്ങനെ ബ്രഹ്മദേവനും ഭൂമിദേവി എല്ലാരും ചെന്ന് ഭഗവാനോട് ക്ഷീരസാഗരത്തിന്റെ തീരത്ത് നിന്ന് പ്രാർത്ഥനകൾ അർപ്പിക്കുന്നുണ്ട്. അപ്പൊ ആ പ്രാർത്ഥന, ആരാണ് ബ്രഹ്മാവ്? ഭഗവാന്റെ നാഭിയിൽ നിന്നുണ്ടായതാണ് ബ്രഹ്മാവ്. അപ്പൊ ഭഗവാന്റെ പുത്രനാണ് ബ്രഹ്മാവ്. അപ്പൊ അങ്ങയുടെ പുത്രനായ ബ്രഹ്മാവിന്റെ പ്രാർത്ഥന പ്രകാരം ഭൂമിദേവിയുടെ കഷ്ടത മാറ്റാൻ, ലഘൂകരിക്കാൻ അങ്ങ് ഭൂമിയിൽ അവതരിച്ചു എന്ന് ചിലർ പറയുന്നു, മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നു. ഇതിന്റെ ഭാവാർത്ഥം ഒന്ന് വായിക്കാമോ? 34-ാമത്തെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അല്ല, ആരെങ്കിലും ഉണ്ടെങ്കിലും ഞാൻ വായിക്കുന്നില്ല മാതാജി. ആരെങ്കിലും ഉണ്ടാ? വേറെ ആർക്കെങ്കിലും വായിക്കണോ? ശാരദാ മാതാജി വായിച്ചു. ഹരേ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൃഷ്ടിക്ക് തൊട്ടുമുമ്പ് ആവിർഭവിച്ച ബ്രഹ്മാവ് നാരായണന്റെ പ്രത്യക്ഷ പുത്രനാകുന്നു. നാരായണൻ ഗർഭോദകശയായി വിഷ്ണു രൂപത്തിൽ ആദ്യം ഭൗതിക പ്രപഞ്ചത്തിൽ പ്രവേശിക്കുന്നു. ആത്മീയ സമ്പർക്കമില്ലാതെ ദ്രവ്യം സൃഷ്ടിക്കുന്നില്ല. സൃഷ്ടിയുടെ ആരംഭം മുതൽ ഈ തത്വമാണ് അനുവർത്തിക്കുന്നത്. പരമാത്മാവ് പ്രപഞ്ചത്തിൽ പ്രവേശിക്കുകയും പ്രഥമ ജീവസൃഷ്ടിയായ ബ്രഹ്മാവ് വിഷ്ണു ഭഗവാന്റെ അതീന്ദ്രിയ നാഭിയിൽ നിന്നും പൊന്തിവന്ന അംബുജാഗ്രത്തിൽ ജാതനാകുകയും ചെയ്തു. ആകയാൽ വിഷ്ണു പത്മനാഭൻ എന്നറിയപ്പെടുന്നു. ലക്ഷ്മി ദേവിയുമായി സന്ധിക്കാതെ തന്നെ പിതാവിൽ നിന്നും നേരിട്ട് ജന്മമെടുക്കയാൽ ബ്രഹ്മദേവൻ ആത്മഭൂ എന്നറിയപ്പെടുന്നു. ലക്ഷ്മി ദേവി ഭഗവാൻ നാരായണന്റെ സമീപത്ത് തന്നെ സദാ ഉപവിഷ്ടയാണെങ്കിൽ തന്നെയും ലക്ഷ്മി ദേവിയുമായി സന്ധിക്കാതെ തന്നെ നാരായണ ഭഗവാൻ ബ്രഹ്മദേവനെ സൃഷ്ടിച്ചു. ഭഗവാന്റെ അനന്തശക്തിക്ക് ദൃഷ്ടാന്തമാണിത്. മറ്റു ജീവാത്മാക്കളെ പോലെ ഭഗവാൻ നാരായണനെയും സാധാരണ ജീവാത്മാവായി കരുതുന്ന മൂഢന്മാർ ഇതിൽ നിന്നും പാഠം ഉൾക്കൊള്ളേണ്ടതാകുന്നു. നാരായണൻ സാധാരണ ജീവാത്മാവല്ല, അദ്ദേഹം പരമദൈവത്വ പുരുഷനാകുന്നു. എല്ലാ ഇന്ദ്രിയങ്ങളുടെയും മുഴുവൻ ശക്തിയും അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ശരീരത്തിന്റെ സർവഭാഗത്തുമുണ്ട്. ഒരു സാധാരണ ജീവാത്മാവ് പൈതങ്ങളെ ജനിപ്പിക്കുന്ന ലൈംഗിക ബന്ധത്തിലൂടെയാകുന്നു. ഒരാളുടെ ശരീരം രൂപകൽപ്പന ചെയ്ത് സൃഷ്ടിച്ചിരിക്കുന്ന വിധത്തിലല്ലാതെ ശിശുവിനെ ജനിപ്പിക്കുന്നതിന് വേറെ യാതൊരു മാർഗവുമില്ല. എന്നാൽ നാരായണൻ അനന്തശക്തനാകയാൽ യാതൊരു ശക്തിയുടെയും നിയന്ത്രണത്തിന് വിധേയനല്ല. അദ്ദേഹത്തിന്റെ അനേക വിധങ്ങളായ ശക്തിയാൽ എന്തും ഏതും അനായാസേനയും പൂർണ്ണമായും ചെയ്യുവാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. ആകയാൽ ബ്രഹ്മാവ് മാതൃഗർഭത്തിൽ എറിയപ്പെടാതെ പിതാവായ ഭഗവാൻ നാരായണന്റെ നേരിട്ടുള്ള പുത്രനാകുന്നു. ആകയാൽ അദ്ദേഹം ആത്മഭൂ എന്നറിയപ്പെടുന്നു. വിശ്വപ്രപഞ്ചത്തിലെ മറ്റ് സമസ്ത സൃഷ്ടികളുടെയും നേതൃത്വം വഹിക്കുന്നത് ബ്രഹ്മദേവനാകുന്നു. അനന്തശക്തിയാൽ സമസ്ത സൃഷ്ടികളെയും അദ്ദേഹം രണ്ടാമതായി പ്രതിഫലിപ്പിച്ചു. പ്രപഞ്ചത്തിന്റെ പ്രഭാമണ്ഡലത്തിനുള്ളിൽ പരമഭഗവാന്റെ പരമാത്മഭാവമായ ക്ഷീരോദകശായ വിഷ്ണുവിന്റെ ധാമം എന്നറിയപ്പെടുന്ന ശ്വേതദ്വീപ് സ്ഥിതി ചെയ്യുന്നു. ദേവന്മാരാൽ പരിഹരിക്കാനാവാത്ത പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ പ്രശ്നപരിഹാരത്തിനായി ബ്രഹ്മദേവനെ സമീപിക്കുന്നു. എന്നാൽ ബ്രഹ്മദേവനെ കൊണ്ടുപോലും പരിഹരിക്കാൻ അസാധ്യമായ പ്രശ്നങ്ങൾ ഉടലെടുക്കുമ്പോൾ
ബ്രഹ്മദേവൻ പ്രശ്നപരിഹാരത്തിനായി ക്ഷീരോദകശായ വിഷ്ണുവിനെ സമീപിക്കുകയും അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കംസനാലും മറ്റുള്ളവരാലും ഭൂമി ഭരിക്കപ്പെടുമ്പോൾ അസുരന്മാരുടെ അധർമ്മത്തിൽ ഭൂമി അധിക ഭാരമുള്ളതായി തീരുന്നു. അപ്പോൾ അത്തരം പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നു. ബ്രഹ്മദേവൻ മറ്റു ദേവന്മാരോടൊപ്പം ക്ഷീരോദക സാഗതീരത്ത് നിന്ന് പ്രാർത്ഥിക്കുകയും അപ്പോൾ ദേവിയുടെയും വസുദേവരുടെയും പുത്രനായ കൃഷ്ണൻ അവതരിക്കുമെന്ന് അവർക്ക് സന്ദേശം ലഭിക്കുകയും ചെയ്തു. ആകെ ആ ബ്രഹ്മദേവന്റെ പ്രാർത്ഥന മൂലമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ അവതരിച്ചതെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ നമ്മള് കുറെ റീസൺ പറഞ്ഞു അല്ലെ. ഇപ്പോ ഭൂമി ഭാരം കുറയ്ക്കാനാണ് ഭഗവാൻ അവതരിച്ചത് എന്ന് ചിലര് പറയുന്നു എന്ന് ഇവിടെ പറഞ്ഞു. ഇനി അടുത്തത് ഇതാണ്. ഈ 35-ാമത്തെ ശ്ലോകമാണ് ശരിക്കും ഭഗവാൻ എന്തിനാണ് അവതരിച്ചതെന്നുള്ള ആക്ച്വൽ റീസൺ. ഇതെല്ലാം ഒരു പുറമേ ഉള്ള കാരണങ്ങളാണ്. പക്ഷെ ഇത് ഇങ്ങനെ ഈ കാരണങ്ങൾ ഇപ്പം ഭൂമിയുടെ ഭാരം കുറയ്ക്കാനായിട്ട് ഭഗവാൻ അവതരിച്ച് തന്നെ ഭാരം കുറയ്ക്കണമെന്നില്ല. ഭഗവാൻ ഒന്ന് വിചാരിച്ചാൽ മതി, അതൊക്കെ ആ ഭാരം ഇല്ലാതാക്കാൻ പറ്റും. എന്നാലും എന്തുകൊണ്ട് ഭഗവാൻ അവതരിച്ചു? അപ്പൊ ഇതാണ് ഭഗവാൻ അവതരിക്കാനുള്ള മെയിൻ റീസൺ. 35-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവേസ്മിൻ ക്ലിശ്യമാനാനാം അവിദ്യാ കാമകർമ്മഭി ശ്രവണസ്മരണാർഹാണി കരിഷ്യന്തി കേചന. എന്താണ്? ഭൗതികമായി കഠോര വേദന അനുഭവിക്കുന്ന ബന്ധനസ്ഥരായ ആത്മാക്കൾ ഭക്തിയുത സേവന മാർഗമായ ശ്രവണം, സ്മരണം, കീർത്തനം, ആരാധന തുടങ്ങിയവയെ പുനരുജ്ജീവിപ്പിച്ച് മുക്തിപ്രാപ്തമാക്കുവാൻ ചെയ്യുവാൻ വേണ്ടിയാണ് ഭഗവാൻ അവതരിക്കുന്നതെന്ന് വേറെ ചിലർ അഭിപ്രായപ്പെടുന്നു. അപ്പൊ ഭക്തിയെ കൊണ്ടുവരാനായിട്ട് ഈ ഭൗതിക ലോകത്തുള്ള എല്ലാരും കാമക്രോധ മോഹ ലോഭ മത മത്സരത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. അവരെല്ലാരും അവിദ്യയിലാണ്. എല്ലാരും കാമവും ഭൗതികമായിട്ടുള്ള പ്രവർത്തികളും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലുള്ള ആകർഷണത്തിലും മുങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള പതീതരായിട്ടുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി, അവർക്കെല്ലാം കാരുണ്യം കൊടുക്കാൻ വേണ്ടി, അവർക്ക് ഭക്തിയുടെ അവബോധത്തിലേക്ക് ഉയർത്താൻ. എങ്ങനെ ഭക്തിയുടെ ആ അവബോധത്തിൽ വരും? നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുക, ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അങ്ങനെ ഭഗവാനെ കുറിച്ച് ശ്രവിക്കണം. ഭഗവാനെ കുറിച്ച് ശ്രവിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോ ഭഗവാൻ ഇങ്ങനെ വന്ന് ലീലകൾ ആടിയില്ലെങ്കിൽ നമുക്ക് എന്താണ് പറയാനുള്ളത്? ഈ ദാമോദര മാസത്തില് നമുക്ക് ചിന്തിക്കാനായിട്ട് ദാമോദര ലീല ഭഗവാൻ ചെയ്തതുകൊണ്ടാണ് ദാമോദര ലീല നമ്മൾ അത്രയും ആസ്വദിക്കുന്നു. അല്ലാതെ ഭഗവാൻ ഒരു കർമ്മവും ചെയ്യാതെ, ഒരു ആക്ടിവിറ്റീസും ചെയ്യാതെ ചുമ്മാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ ഒന്നിന്റെ ആവശ്യമില്ല. ഇതൊന്നും ചെയ്യേണ്ട ഒരാവശ്യവും ഭഗവാനില്ല. ഒന്നും ചെയ്യാതിരുന്നായിരുന്നെ നമ്മൾ എങ്ങനെ ഇത് കേൾക്കും? ഭഗവാൻ ഭഗവാന്റെ ഓരോ പ്രവർത്തികളല്ലേ നമുക്ക് കേൾക്കാൻ പറ്റൂ. ഭഗവാനെ സ്മരിക്കാൻ ആ ഒരു രൂപമുള്ളത് കൊണ്ടല്ലേ ഭഗവാനെ നമുക്ക് സ്മരിക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ സച്ചിദാനന്ദ വിഗ്രഹനാണ്. ആ ഭഗവാൻ നമുക്ക് ആ ഒരു കാരുണ്യം തരികയാണ്. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും എന്താണ് അഹം ബീജപ്രദാപിത, എല്ലാരും എന്നിൽ നിന്ന് ഉത്ഭവിച്ചു. അപ്പൊ ഇതല്ല നിങ്ങളുടെ വീട്, തിരിച്ചു പോണം. ഇവിടെ ഇങ്ങനെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് ഇവിടെ വേദനിച്ച് കഴിയാനുള്ളതല്ല. ഇത് നമ്മളൊരു ജയിലിലാണ് കിടക്കുന്നത്. അത് ജയിലിൽ കിടക്കുകയല്ല, തിരിച്ചു പോണം. അതിനുവേണ്ടി ഈ ഭക്തിയെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടി, അങ്ങനെ എല്ലാവർക്കും മുക്തി കൊടുക്കാൻ വേണ്ടി ഭഗവാൻ അവതരിച്ചു. അങ്ങനെ ഭഗവാൻ, നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട്, മന്മനാ ഭവ മദ്ഭക്തോ മധ്യാജീമാം നമസ്കുരു. ഭഗവാനെ എപ്പോഴും മനസ്സിൽ എപ്പോഴും ചിന്തിക്കുക. മന്മന ഭവ മദ്ഭക്തോ, എന്റെ ഭക്തനാവുക. മധ്യാജീമാം നമസ്കുരു, എന്നെ ആരാധിക്കുക, എന്നെ നമസ്കരിക്കുക. ഇങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും നിനക്ക് എന്റെ അടുത്ത് കിട്ടാൻ സാധിക്കും. പക്ഷെ നമുക്ക് എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഭയങ്കര സ്വാർത്ഥരാണ്. എല്ലാവരുടെ അടുത്തും ദേഷ്യവും വിദ്വേഷവും അഹങ്കാരവും എല്ലാം നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം വിടണമെങ്കിൽ നമ്മൾ ഭക്തിയിലേക്ക് വരണം. ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നമ്മൾ എത്രയോ പതീതരാകട്ടെ, നമുക്ക് കാമക്രോധ ലോഭം എല്ലാം ഉണ്ടെന്ന് വെച്ചോ, പക്ഷെ നമ്മൾ ഭക്തി ചെയ്യാൻ തുടങ്ങിയാൽ ഇതെല്ലാം ശുദ്ധീകരിക്കാൻ പറ്റും. നമുക്ക് ചൈതന്യ മഹാപ്രഭു ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ അത്രയും കാരുണ്യം കൊണ്ട് ഭഗവാൻ ഇവിടെ അവതരിച്ചു. ഇവിടെ ചൈതന്യ മഹാപ്രഭു ആയിട്ട് വന്ന് എല്ലാവർക്കും ഹരിനാമം വിതരണം ചെയ്തു.
ആ ഹരിനാമം വിതരണം ചെയ്ത് നാമം ജപിക്കും തോറും നമ്മൾ ശുദ്ധീകരിക്കപ്പെടുകയാണ്. നമ്മുടെ ഉള്ളിലെ അഴുക്കൊക്കെ എന്താണ് ക്ലീൻ ചെയ്യുകയാണ് നാമം ജപിക്കുമ്പോൾ. നമ്മുടെ കാമവും ക്രോധവും നമുക്കുള്ള വിദ്വേഷവും അഹങ്കാരവും എല്ലാം ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുകയാണ് നാമജപം. അപ്പൊ അങ്ങനെ എല്ലാവർക്കും ആ കാരുണ്യം കൊടുക്കാൻ വേണ്ടിയാണ് ഭഗവാൻ ഇവിടെ ഭക്തിയെ പുനരുജ്ജീവിപ്പിച്ച് എല്ലാവർക്കും വിതരണം ചെയ്യാനായിട്ട് ഭഗവാൻ അവതരിച്ചു എന്ന് ചിലർ പറയുന്നു. അപ്പൊ ഇതാണ് ശരിക്കുള്ള മെയിൻ കാരണം ഭഗവാൻ ഇവിടെ അവതരിക്കാനും ലീലകളാടാനും. കാരണം ഭഗവാൻ അവതരിച്ച് ലീലകളാടുമ്പോൾ നമുക്ക് ശ്രവിക്കാം, നമുക്ക് സ്മരിക്കാം. ഇപ്പൊ ദാമോദര മാസത്തിൽ നമ്മൾ ഭഗവാന്റെ ആ ദാമോദര ലീല സ്മരിക്കുന്നു. നമ്മൾ എല്ലാ ദിവസവും ശ്രീമദ് ഭാഗവതം വായിക്കുന്നു. ഭാഗവതം ത്തിൽ എന്താണ് എല്ലാം കൂടുതലും ഭഗവാന്റെ ഭക്തന്മാരുടെ ഭഗവാനും തമ്മിലുള്ള ബന്ധവും ഭഗവാന്റെ ലീലകളും ഒക്കെയാണ്. അപ്പൊ അങ്ങനെ ഭഗവാൻ അവതരിച്ച് ഓരോ ലീലകൾ ചെയ്യുന്നോണ്ട് നമുക്ക് സ്മരിക്കാൻ പറ്റുന്നുണ്ട്, കീർത്തിക്കാൻ, ഭഗവാനെ ഗ്ലോറിഫൈ ചെയ്യാൻ. കാരണം ഇങ്ങനെയൊക്കെ ഭഗവാൻ ചെയ്തോണ്ടല്ലേ ഇപ്പൊ ഭക്തന്മാരുടെ പ്രാർത്ഥനകൾ വന്നു. അങ്ങനെ ആ പ്രാർത്ഥനകൾ നമുക്കിപ്പോ പറയാനും കേൾക്കാനും ഒക്കെ സാധിക്കും. ഇതെല്ലാം ഭഗവാൻ ഇവിടെ വന്ന് ആ ലീലകൾ ആടിയത് കൊണ്ട് നമുക്ക് മനസ്സിലായതാണ്. ഭഗവാനെ ആരാധിക്കാം. അപ്പൊ ഇത് ഈ ഭക്തിയെ പുനരുജ്ജീവിപ്പിക്കാനാണ് ഭഗവാൻ അവതരിച്ചത് എന്ന് മറ്റു ചിലർ പറയും. അതാണ് ഈ ഒരു ശ്ലോകത്തില് കുന്തിദേവി പറയുന്നത്. ഇതിന്റെ ഭാവാർത്ഥം ഒന്ന് വായിക്കാമോ? ഹരേ കൃഷ്ണ. ഇതൂടെ പറഞ്ഞിട്ട് നമുക്കിവിടെ നിർത്താം. 36 കൂടെ ഒന്ന് നോക്കാം. എന്നിട്ട് ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമ്മുടെ കുന്തിദേവിയുടെ പ്രാർത്ഥനകൾ തീരും. പങ്കജാക്ഷി മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ നമ. ധർമ്മമാർഗത്തെ പുനഃസ്ഥാപിക്കാൻ യുഗം തോറും താൻ അവതരിക്കുമെന്ന് ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാൻ ഉദ്ഘോഷിക്കുന്നു. പരമപുരുഷനായ ഭഗവാനാലാണ് ധർമ്മമാർഗം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഉത്കർഷ്ട കാക്ഷങ്ങളെയുള്ള ചില വ്യക്തികളുടെ പരിഷ്കരണം എന്ന പോലെ ആർക്കും പുതിയ ധർമ്മമാർഗങ്ങൾ ഉൽപാദനം ചെയ്യാൻ സാധ്യമല്ല. ധർമ്മത്തിന്റെ യഥാർത്ഥ മാർഗം ഭഗവാനെ പരമാവധികാരിയായി അംഗീകരിക്കുകയും അപ്രകാരം നൈസർഗികമായ പ്രേമത്താൽ ഭഗവാനെ സേവനം സമർപ്പിക്കുകയുമാകുന്നു. ഒരു ജീവാത്മാവിന് സേവനം സമർപ്പിക്കാതിരിക്കാനാവില്ല. കാരണം അവൻ വ്യവസ്ഥാപിതമായി ആ ലക്ഷ്യത്തിനായും സൃഷ്ടിക്കപ്പെട്ടവനാകുന്നു. ഭഗവാനോടുള്ള സേവനം സമർപ്പിക്കണമെന്ന് ജീവാത്മാവിന്റെ ഏക കർത്തവ്യം. ഭഗവാൻ സർവശ്രേഷ്ഠനും ജീവാത്മാക്കൾ അദ്ദേഹത്തിന് കീഴ്പ്പെട്ടവരുമാകുന്നു. ആകയാൽ ജീവാത്മാക്കളുടെ കർത്തവ്യം അദ്ദേഹത്തിനെ മാത്രം സേവിക്കുകയായിരുന്നു. നിർഭാഗ്യവശാൽ വ്യാമോഹിതനായ ജീവാത്മാക്കൾ തെറ്റിദ്ധാരണ നിമിത്തം മാത്രം ഭൗതിക അഭിലാഷത്താൽ ഇന്ദ്രിയങ്ങളുടെ സേവകരായി തീരുന്നു. ഈ അഭിലാഷത്തെ അവിദ്യ അഥവാ അജ്ഞത എന്ന് വിശേഷിപ്പിക്കുന്നു. അത്തരം ക്രമവിരുദ്ധമായ അഭിലാഷം നിമിത്തം ജീവാത്മാക്കൾ വൈകൃതമായ ലൈംഗിക ജീവിതത്തെ കേന്ദ്രീകരിച്ച് ഭൗതിക ആസ്വാദനത്തിനായി വ്യത്യസ്ത പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. ആകയാൽ അവൻ പരമപുരുഷനായ ഭഗവാന്റെ ആദേശത്തിൽ കീഴിൽ വിഭിന്ന ഗ്രഹങ്ങളിൽ വ്യത്യസ്ത ശരീരങ്ങളിൽ ദേഹാന്തര പ്രാപ്തിയാൽ ജനിമൃത്യു ആവർത്തന ചക്രമാകുന്നു കുരുക്കിൽ അകപ്പെടുന്നു. ആകയാൽ ഒരുവൻ ഈ ആവിദ്യയുടെ പരിധിക്കതീതനാകാത്ത പക്ഷം അവന് ഭൗതിക ജീവിതത്തിന്റെ ത്രിവിധ ക്ലേശങ്ങളിൽ നിന്ന് സ്വതന്ത്രനാകാൻ കഴിയില്ല. ഇതാണ് പ്രകൃതി നിയമം. എങ്കിലും ഭഗവാൻ ക്ലേശിക്കുന്ന ജീവാത്മാക്കളോട് അവർ പ്രതീക്ഷിക്കുന്നതിലും അധികം കൃപാലുവാകയാൽ അഹേതുക കാരുണ്യത്താൽ അവരുടെ മുന്നിൽ അവതരിച്ച ശ്രവണം, കീർത്തനം, സ്മരണം, സേവനം, ആരാധന, പ്രാർത്ഥന, സഹകരണം, ആത്മസമർപ്പണം എന്നിവ ഉൾപ്പെടുത്തുന്നു. ഭക്തിയുത സേവനം തത്വങ്ങളെ ഉദ്ധരിക്കുന്നു. മുകളിൽ പ്രതിപാദിച്ചവയെല്ലാം അല്ലെങ്കിൽ അവയിൽ ഏതെങ്കിലും ഒന്നിനെ സ്വീകരിച്ചനുഷ്ഠിക്കുക എന്നത് ബന്ധാത്മാവിനെ അവിദ്യയുടെ കുരുക്കിൽ നിന്നും സ്വതന്ത്രനാക്കാനും അപ്രകാരം ബഹിരംഗ ശക്തിയാൽ വ്യാമോഹിതനായ ജീവാത്മാക്കളാൽ സൃഷ്ടിക്കപ്പെടുന്നു. സർവ ഭൗതിക ക്ലേശങ്ങളിൽ നിന്നും മോചിതനാകാനും സഹായിക്കുന്നു. ജീവാത്മാക്കളിൽ ഈ സവിശേഷത തരം കൃപ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ രൂപത്തിൽ ഭഗവാൻ ജീവാത്മാക്കളുടെ മേൽ ചൊരിഞ്ഞിരിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. താങ്ക് യു. നമുക്ക് അടുത്ത ശ്ലോകം കൂടെ നോക്കാം.
शृण्वन्ति गायन्ति गृह्णन्त्यभीक्षणा स्मरन्ति नन्दन्ति तवेहितं जना त एव पश्यन्त चिरेण तावकं भवप्रवाहो परमं पदाम्बुजम्. ഹരേ കൃഷ്ണ. വിവർത്തനം. അല്ലയോ കൃഷ്ണ, ആരാണോ അങ്ങയുടെ സർവാതിശായിയായ ആത്മജ്ഞാനപരമായ അതീന്ദ്രിയ കർമ്മങ്ങളെക്കുറിച്ച് നിരന്തരം ശ്രവിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർ അപ്രകാരം പ്രവർത്തിക്കുന്നതിൽ ആനന്ദം അനുഭവിക്കുന്നത്, അവർക്ക് നിശ്ചയമായും ഈ ജനിമൃതി നിർഭരമായ ഇഹലോക ബന്ധത്തിൽ നിന്നും മോചനമേകാൻ ഏകപ്രാപ്തിയുള്ള അങ്ങയുടെ പാതാരവിന്ദങ്ങളെ ദർശിക്കാൻ കഴിയുന്നു. അപ്പൊ ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ ദർശിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നിരന്തരം ശൃണ്വന്തി ഗായന്തി ഗ്രണന്ത്യ ഭിക്ഷണശ. എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ച് കേൾക്കണം, ശ്രവണം, ഗായന്തി ഭഗവാനെ കീർത്തനം, ഗ്രണന്തി അഭീക്ഷണശ. അഭീക്ഷണശ എന്ന് പറഞ്ഞാൽ നിരന്തരം നിരന്തരം ഭഗവാന്റെ കീർത്തിക്കുകയും ഭഗവാനെ ലീലകളെ കുറിച്ച് പറയുകയും ഭഗവാന്റെ നാമം ജപിക്കുകയും ഭഗവാന്റെ ലീലകൾ കേൾക്കുകയും ഒക്കെ ചെയ്യുന്നതും അതിൽ ആനന്ദം കണ്ടെത്തുന്ന വ്യക്തിക്ക് മാത്രം ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ കാണാൻ സാധിക്കും. അങ്ങനെ ഭഗവാനെ കണ്ടാൽ എന്താണ്? പിന്നെ ജനന മരണ ചക്രമില്ല. അങ്ങനെ ജനന മരണ ചക്രത്തിൽ നിന്ന് അവർക്ക് രക്ഷ നേടാൻ കഴിയും. അപ്പൊ ഭഗവാനെ ഭൗതികമായിട്ടുള്ള കണ്ണുകൾ കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. ഭഗവാനെ കാണണമെങ്കിൽ എന്ത് വേണം? നമ്മളുടെ ഈ വീക്ഷണം മാറ്റണം. ഭഗവാനോടുള്ള പ്രേമാഞ്ജനം നമ്മൾ ഉണ്ടായാലേ ഭഗവാനെ കാണാൻ പറ്റൂ. പ്രേമാഞ്ജനം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രേമാഞ്ജനച്ചുരിത ഭക്തി വിലോചനേന ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. നമുക്ക് ഭഗവാനിൽ നിന്ന് ഭഗവാനോടുള്ള അതീന്ദ്രിയമായ ആ പ്രേമഭക്തി. നമ്മൾ പലതരത്തിലുള്ള ഭക്തിയുടെ പല തലം കണ്ടിട്ടുണ്ട്. ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവ, പ്രേമ. അപ്പൊ ആ പ്രേമഭക്തി ലഭിക്കുമ്പോ നമുക്ക് പ്രേമഭക്തി എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഇല്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ സാധിക്കില്ല എന്നൊരവസ്ഥ വരും. ആ അവസ്ഥയിൽ നിരന്തരം ഭഗവാനെ കുറിച്ച് ചിന്തിക്കുകയും ഭഗവാന് സേവ ചെയ്യുകയും ചെയ്യുന്ന ആ ഒരു അവസ്ഥയിൽ എത്തുമ്പോഴാണ് നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുക. അല്ലാതെ ഭഗവാൻ നമ്മളുടെ മുമ്പിൽ നേരിട്ട് വന്നാൽ പോലും നമുക്ക് ഭഗവാനെ മനസ്സിലാവില്ല. ഉദാഹരണം, രാവണൻ, ഹിരണ്യകശിപു, കംസൻ, ജരാസന്ധൻ, ശിശുപാലൻ, ഇവരെല്ലാം നല്ല വിദ്യാഭ്യാസവും നല്ല ഉയർന്ന സ്ഥാനത്തും ഒക്കെ ഇരുന്ന ആൾക്കാരാണ്. ഭൗതികമാണ്, പക്ഷെ അവർ ഭൗതികവാദികളാണ്. അങ്ങനെയുള്ള വ്യക്തികളുടെ മുമ്പിൽ ഭഗവാൻ നേരിട്ട് ശ്രീരാമനായിട്ടും നരസിംഹദേവനായിട്ടും ശ്രീകൃഷ്ണനായിട്ടും ഒക്കെ മുമ്പിൽ വന്ന് നിന്നപ്പോഴും അവർക്ക് ഒരിക്കലും അത് പരമദിവ്യോത്തമ പുരുഷനാണെന്ന് അംഗീകരിക്കാൻ സാധിച്ചില്ല, അല്ലെ? കാരണം അവർക്ക് അങ്ങനത്തെ കണ്ണുകളാണ്. അവർക്കത് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ ഭഗവാനെ കാണാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഭക്തിയുത സേവനം. ഭക്തിയാമാം അഭിജാനാതി. ഭക്തി കൊണ്ട് മാത്രമേ എന്നെ മനസ്സിലാക്കാൻ സാധിക്കൂ. ആ ഭക്തിയുത സേവനം ചെയ്തേ ഭഗവാനെ മനസ്സിലാക്കൂ. അപ്പൊ ഭക്തി തുടങ്ങുന്നത് ഏതിൽ നിന്നാണ്? ശ്രവണം. ഭഗവാനെ കുറിച്ച് കേൾക്കുക. ഭഗവാനെ കുറിച്ച് കേട്ട് വേണം ഭഗവാനെ മനസ്സിലാക്കാൻ. ഇനി കേൾക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ കൃഷ്ണാവബോധത്തിൽ വരുന്നതിന് മുമ്പ് ഒരുപാട് മാതാജിമാര് പലയിടത്തും ഭാഗവതം വായിക്കുന്നുണ്ട്, പല ഭാഗവതം കേൾക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇവിടെ നിന്ന് കേട്ടപ്പോഴുള്ള ആ ഒരു മാറ്റം അന്ന് സംഭവിച്ചിട്ടുണ്ടോ? അന്ന് നമുക്ക് ഇതുപോലെയാണ് ഭഗവാനെ കൂടുതൽ മനസ്സിലാക്കുകയും ഭഗവാൻ ഇങ്ങനെയൊക്കെ സേവനം ചെയ്യണം എന്ന് ജസ്റ്റ് പോയി വായിക്കും. നമ്മൾ ഭാഗവതം വായിക്കും, എല്ലാം വായിക്കും. അത് വായിച്ച് ആ ബുക്ക് അടച്ചു വെച്ചാൽ വീണ്ടും നമ്മൾ ഭൗതിക ലോകത്തേക്ക് പഴയതുപോലെ ജീവിക്കും. ഇടയ്ക്കിടയ്ക്ക് അമ്പലത്തിൽ പോകും, അവിടെ പൂജകളും കാര്യങ്ങളും ഒക്കെ ചെയ്യും, ഭാഗവതം വായിക്കും, ഭഗവത്ഗീത വായിക്കും, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളെപ്പോഴും ഭൗതിക ലോകത്താണ്. നമുക്ക് വലുത് നമ്മുടെ കുടുംബമോ നമ്മളെ മക്കള്, അത് അല്ലാതെ ഭഗവാനിന്റെ പൊസിഷൻ എന്താണ്, നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണ്, ഇതൊന്നും അറിയില്ലായിരുന്നു. അതെന്തുകൊണ്ടാണ്? ആ ഒരു വ്യത്യാസം തോന്നിയിട്ടുണ്ടോ? അത് ഞാൻ ആദ്യം ചോദിക്കട്ടെ. ഹരേ കൃഷ്ണ. ഉണ്ട് മാതാജി, വ്യത്യാസമുണ്ടായിരുന്നു. വളരെ മാറ്റമുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിച്ചത് മാതാജി, എന്തിനാണ് നമ്മൾ ഇതെല്ലാം പഠിക്കുന്നത്, എന്താണ് ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ ചെയ്യുന്നത്.
ഭഗവാനുമായിട്ടുള്ള അടുപ്പമൊക്കെ. മറ്റത് ശരിയാണ് മാതാജി പറയും, നമ്മൾ അമ്പലത്തിൽ പോകും, തൊഴും, പ്രാർത്ഥിക്കും, നമ്മുടെ കാര്യങ്ങളൊക്കെ പറയും. അത് കഴിയുമ്പോൾ നമ്മൾ തിരിച്ചു പോരും. വന്നു കഴിഞ്ഞാൽ പിന്നെ വീട്ടിലെ കാര്യങ്ങളും നമ്മുടെ പ്രശ്നങ്ങളുമായിട്ട് നമ്മൾ ഇരിക്കും മാതാജി. അതെ അതെ. അപ്പൊ അത് നമ്മള് കേൾക്കുന്നത്, അത് നമ്മള് ശ്രവണം അവിടെയും നമ്മൾ കേൾക്കുന്നുണ്ട്. ഭാഗവത പാരായണം, സപ്താഹമൊക്കെ ക്ഷേത്രങ്ങളിൽ സപ്താഹം നടക്കുമല്ലേ, അതൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഒന്നും നമുക്കൊരു മാറ്റം വന്നിട്ടില്ല. എന്തുകൊണ്ടാണ്? അത് ആ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടെ ആധികാരികമായിട്ടുള്ള ഉറവിടത്തിൽ കൂടെ നമ്മൾ കേൾക്കാത്തതാണ് അവിടുത്തെ പ്രശ്നം. അപ്പൊ ആ കാര്യം ഈ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നുണ്ട്. ശ്രവണം വളരെ പ്രധാനമാണ്. പക്ഷെ ആ ശ്രവണം ആരിൽ നിന്ന് കേൾക്കണം? ആധികാരികമായിട്ടുള്ള വ്യക്തികളിൽ നിന്ന്, ഗുരുശിഷ്യ പരമ്പരയിലുള്ള വ്യക്തികളിൽ നിന്ന് കേൾക്കണം. മറ്റുള്ള സ്ഥലത്ത് നമ്മൾ കേൾക്കുമ്പോൾ അവരൊക്കെ വലിയ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് ഒക്കെ കാണും, വലിയ പഠിപ്പൊക്കെ ഉള്ളതായിരിക്കും, ചിലപ്പോൾ സംസ്കൃത പണ്ഡിതന്മാരായിരിക്കും. അങ്ങനെയൊക്കെ ഉള്ള വ്യക്തികളിൽ നിന്ന് കേട്ടെന്ന് പറഞ്ഞ് നമുക്കൊരു മാറ്റം വരില്ല. അത് പിന്നെന്താ, ഈ കൂടുതലും ഭാഗവത പാരായണം ചെയ്യുന്നവര് പൈസയ്ക്ക് വേണ്ടിയാണ് പാരായണം ചെയ്യുന്നത്. അവർ ഈ 4 യമനിയമങ്ങളൊന്നും പാലിക്കുന്നവരായിരിക്കില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ നിന്ന് കേട്ടാൽ നമുക്കൊന്നും മനസ്സിലാവില്ല. നമ്മൾ ആ സമയത്ത് കേൾക്കുന്നു എന്നല്ലാതെ അതിലൊരു നമുക്കൊരു ട്രാൻസ്ഫോർമേഷൻ വരില്ല. അത് വരണമെന്നുണ്ടെങ്കിൽ ശരിയായ ഉറവിടത്തിൽ നിന്ന് ഭഗവാനോട് ഭക്തിയുള്ള ആ ശുദ്ധ ഭക്തനിൽ നിന്ന് നമ്മൾ കേൾക്കണം. അപ്പൊ ആ ശുദ്ധ ഭക്തനിൽ നിന്നാണ് നമ്മൾ കേൾക്കുന്നത്, അല്ലെ? പ്രഭുപാദരുടെ പുസ്തകത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കി. കാരണം പ്രഭുപാദർ ശുദ്ധ ഭക്തി, ആ ഭഗവാനോടുള്ള പ്രേമഭക്തിയിൽ എത്തിയ വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഭഗവാനെ അറിയാം, ഭഗവാനെ മനസ്സിലാക്കി ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയാണ്. ആ വ്യക്തിയിൽ നിന്നാണ് നമ്മൾ ഇതെല്ലാം ശ്രമിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് നമ്മളിപ്പോ പറയുകയും കേൾക്കുകയും ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ അടുത്ത് ഭഗവാൻ ഉണ്ട്. പക്ഷെ മറ്റുള്ളവരോ പൈസയ്ക്ക്, അവരെല്ലാം ഭൗതികവാദികളാണ്. അവർക്ക് പണത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു ചിലപ്പോ ഞാൻ നന്നായിട്ട് സംസ്കൃതം അറിയാവും, സംസ്കൃത ശ്ലോകങ്ങൾ നല്ല സ്ഫുടതയോടുകൂടി ചൊല്ലും, അങ്ങനെയൊക്കെ പറയാനും അതില് ആ പേര് കിട്ടാനും നല്ല പ്രശസ്തി കിട്ടാനും അതിനൊക്കെ വേണ്ടി ചെയ്യുന്ന, അവർക്കൊന്നും ശരിക്കും കൃഷ്ണനെ മനസ്സിലാക്കിയിട്ടില്ല, ഭഗവാനെ അടുത്തറിഞ്ഞിട്ടില്ല. ഭഗവാനുള്ള പ്രേമം അവരുടെ കയ്യിൽ ഇല്ല. പ്രേമമുള്ള വ്യക്തിക്ക് പ്രേമം നമുക്ക് തരാൻ പറ്റൂ. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിയിൽ നിന്ന് കേൾക്കുമ്പോഴേ നമ്മളുടെ ഉള്ളിൽ ആ മാറ്റം ഉണ്ടാവുകയുള്ളൂ. അപ്പൊ ഒരുപാട് ഭഗവാന്റെ അതീന്ദ്രിയ ലീലകൾ ഉണ്ടല്ലേ. എല്ലാം അപ്പൊ ഈ ലീലകളെല്ലാം നമ്മള് അങ്ങനെയുള്ള വ്യക്തികളിൽ നിന്ന് കേൾക്കണം. അപ്പം ശ്രീമദ് ഭാഗവതത്തില് ഭഗവാന്റെ ലീലകളെല്ലാം പാണ്ഡവരുടെ ആയിട്ടുള്ള ബന്ധത്തിൽ നിന്നാണ് ഈ ഭാഗവതമൊക്കെ തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ്. ഇപ്പൊ തന്നെ നമ്മള് കഴിഞ്ഞ പ്രാർത്ഥനയൊക്കെ ആരുടേതായിരുന്നു? ആദ്യത്തെ വ്യാസദേവന്റെ തുടക്കത്തില് വ്യാസദേവനാണ് രചിച്ചത്. പിന്നെ നമ്മൾ അർജുനന്റെ പ്രാർത്ഥന തുടങ്ങി, അത് കഴിഞ്ഞ് കുന്തി ദേവിയുടെ പ്രാർത്ഥന, പിന്നെ അങ്ങനെ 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 വന്ന് 10ാമത്തെ സ്കന്ധമാകുമ്പോ അവിടെ ഗോപിമാരുമായിട്ടുള്ള ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളാണ്. അപ്പൊ ഗോപിമാരുടെ പ്രാർത്ഥനകൾ വരുന്നു. കൂടാതെ ദ്വാരകയിലുള്ള ഭഗവാന്റെ ഭാര്യമാരെ കുറിച്ചൊക്കെ പരാമർശിക്കുന്നുണ്ട്. അപ്പോ ഭഗവാന്റെ എല്ലാ ലീലകളും, പാണ്ഡവരുമായിട്ടുള്ള ലീലയായാലും ഗോപിമാരുടേതായാലും ഭഗവാന്റെ ഭാര്യമാരുമായിട്ടുള്ള ലീലകളും എല്ലാം അതീന്ദ്രിയ ലീലകളാണ്. ഒന്നും ഭൗതികമായിട്ടുള്ള കണ്ണിൽ നമ്മൾ കാണാൻ പാടില്ല. അപ്പം ഈ ആധികാരികമായിട്ടുള്ള ഉറവിടത്തിൽ നിന്നല്ല കേൾക്കുന്നതെങ്കിൽ അവർ ഈ ലീലയൊക്കെ എങ്ങനെ പറയും? ഭൗതികമായിട്ടുള്ള രീതിയിലേ അവർ പറയത്തുള്ളൂ. അപ്പൊ അവരെല്ലാം ഈ ലോകത്തുള്ളതുമായിട്ട് കമ്പയർ ചെയ്യും. ഭഗവാന്റെ ലീലകളൊക്കെ ഈ ലോകത്തിന് അപ്പുറമുള്ളതാണ്, അല്ലെ? ആധ്യാത്മിക ലോകത്തുള്ള ലീലകളാണ്. ഭഗവാൻ ഇവിടെ വന്ന് ആ ലീലകൾ ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഇവിടെ വന്ന് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് ഭൗതികമായിട്ടുള്ള ലീല ആകുന്നില്ല. ഭഗവാൻ തൊടുന്ന ഒന്നും ഭൗതികമല്ല, എല്ലാം അതീന്ദ്രിയമാണ്. അപ്പൊ ഇപ്പം ഗോപിമാരും രാധാകൃഷ്ണ ഭാവവും ഒക്കെ അവര് തെറ്റായിട്ടുള്ള വ്യാഖ്യാനങ്ങളാണ് തരുന്നത്. ആൾക്കാരുടെ എണ്ണം കൂട്ടാനും ഒക്കെ അവരുടെ തോന്നിയ പോലൊക്കെ അവര് പറയും. അവർക്ക് എന്ത് തോന്നുന്നോ, അവരെന്ത് മനസ്സിലാക്കിയോ അങ്ങനെയൊക്കെ പറയും. അവരൊരിക്കലും ഒരു ഗുരുശിഷ്യ പരമ്പരയിൽ കൂടെ കേട്ടതായിരിക്കില്ല. അതുകൊണ്ട് ശ്രീമദ് ഭാഗവതം നമുക്കൊരു മാറ്റം വരണമെങ്കിൽ, നമുക്ക് ഭക്തിയിൽ ഉയർച്ച കിട്ടണമെങ്കിൽ ഗുരുക്കന്മാര് പറഞ്ഞ രീതിയിൽ ഭാഗവതം കേൾക്കുക, അവര് പറഞ്ഞ യമനിയമങ്ങൾ പാലിക്കുക, അവരുടെ പാത പിന്തുടരുക, അവരെന്തൊക്കെ നിർദ്ദേശങ്ങൾ നമുക്ക് തന്നോ അതുപോലെ നമ്മൾ കേൾക്കുക. അപ്പൊ ഭഗവാന്റെ പാണ്ഡവരുമായിട്ടുള്ള ലീല ഒരിക്കലും ഗോപിമാരുടെ ലീലയെക്കാളും താഴ്ന്നതാണ് എന്ന് നമ്മൾ കരുതാൻ പാടില്ല. എല്ലാ ലീലകൾക്കും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്.
എപ്പോഴും നമ്മൾ ഭഗവാനെ ചിന്തിക്കുക, അതാണ് പ്രധാനം. നമ്മൾ ഏതൊക്കെ സാഹചര്യം വന്നാലും ഭഗവാനെ ചിന്തിച്ച്, അതാണ് മന്മനാഭവ മദ്ഭക്തോ, എന്നെ എപ്പോഴും മനസ്സിൽ വിചാരിക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുക, എന്നെ നമസ്കരിക്കുക. അപ്പോ എല്ലാ സാഹചര്യത്തിലും ഭഗവാനാണല്ലേ എല്ലാത്തിലും ഉള്ള ഒരു ഉയർന്നു നിൽക്കുന്നത്. ഭഗവാൻ പക്ഷെ തന്റെ ഭക്തന്മാരുടെ മുമ്പിൽ ഭഗവാൻ താന്ന് കൊടുക്കുകയാണ്. അപ്പൊ വേദങ്ങളും പുരാണങ്ങളും എല്ലാം നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ളതാണ്. ഇതെല്ലാം കേൾക്കുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഭഗവാന്റെ ലീലകൾ, ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീതയൊക്കെ ഓരോ മനുഷ്യർക്കും വേണ്ടതാണ്. പക്ഷെ ഇന്നത്തെ കാലത്ത് ആർക്കും അതിനോടൊരു താല്പര്യമില്ല, അവർക്ക് അതിനെക്കുറിച്ച് അറിയത്തുമില്ല. ഇതൊക്കെ എന്തിനാണ് ഇതൊക്കെ വായിക്കുന്നത്? ഇപ്പൊ ഭക്തിശാസ്ത്രി എടുക്കുന്നു എന്ന് പറയുമ്പോൾ ഇതൊക്കെ പഠിച്ചിട്ട് എന്ത് കിട്ടാനാ? എവിടെയെങ്കിലും ജോലി കിട്ടുമോ? ഈ എന്ത് നേടാനാണ് ഈ സമയമൊക്കെ ഇതൊക്കെ വായിക്കുകയും ഇതൊക്കെ ചെയ്തിട്ടും എന്നാണ് ബാക്കിയുള്ള ആൾക്കാർ ചിന്തിക്കുന്നത്. അവരെ സംബന്ധിച്ച് ഒരാളെ സഹായിക്കുന്നെങ്കിൽ തന്നെ ഈ ആളെ സഹായിച്ചാൽ എനിക്ക് എന്ത് തിരിച്ചു കിട്ടും, എന്ത് ഭൗതികമായിട്ടുള്ള എനിക്ക് കിട്ടും എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ലോകമാണ് എന്നുള്ളത്. പക്ഷെ അവര് മനസ്സിലാക്കുന്നില്ല അവരും ഭഗവാനുമായിട്ടുള്ള ബന്ധം. അത് മനസ്സിലാക്കാൻ എന്ത് ചെയ്യണം? നിരന്തരം നമ്മൾ ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത പോലെയുള്ള ശാസ്ത്രങ്ങൾ പഠിക്കണം, കേൾക്കണം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്ന് ഇവിടെ ഇത് നിർത്താം. ബാക്കി ഇനി കുറച്ചേ ഉള്ളൂ, 43 ശ്ലോകം വരെ ഉള്ളൂ കുന്തി ദേവിയുടെ പ്രാർത്ഥന. അപ്പൊ അടുത്ത ആഴ്ച നമുക്ക് കുന്തി ദേവിയുടെ പ്രാർത്ഥനകൾ അവസാനിപ്പിക്കും. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. കോടി വൈഷ്ണവ വൃന്ദ കി ജയ. ശ്രീല പ്രഭുപാദ് കി ജയ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.